गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे मदेक बंधो मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदानुसुरे ग्रदराश्री भागवतम की जय. ഇന്ന് ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 19-ാമത്തെ അധ്യായം 21-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതത് ഏവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിം അകാരിശോഭനം പ്രസന്ന യേഷാം സ്വിത് ഉദ സ്വയം ഹരി യൈർജന്മലബ്ധാം ഋഷുഭാരതാചിരേ മുകുന്ദ സേവാപൈകം സ്പൃഹാഹിന. അപ്പൊ എല്ലാവരും റിപ്പീറ്റ് ചെയ്യാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സ്വിത് ഉദ സ്വയം ഹരി യൈർജന്മലബ്ധം ഋഷുഭാരതാചിരേ മുകുന്ദ സേവാപൈകം സ്പൃഹാഹിന. ഏവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സ്വിത് ഉദ സ്വയം ഹരി ൈർജന്മലബ്ധം ഋഷുഭാരതാചിരേ മുകുന്ദ സേവാപൈകം സ്പൃഹാഹിന. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സ്വിത് ഉദ സ്വയം ഹരി ൈർജന്മലബ്ധം ഋഷുഭാരതാചിരേ മുകുന്ദ സേവാപൈകം സ്പൃഹാഹിന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോരുത്തരായി ചൊല്ലിക്കോളൂ. അംബിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സ്യുദുത സ്വയം ഹരി യൈർജന്മലബ്ധം ഋഷുഭാരതാചിരേ മുകുന്ദ സേവൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സോ ഏത ദേവ ഹി ദേവ ഗായന്തി എന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാരും കൂടെ ചൊല്ലിയെന്നാണ്. അപ്പൊ അടുത്തുള്ള 4 ലൈനാണ് ശരിയായ ശ്ലോകം. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ അത് നോക്കിയിട്ട് ചൊല്ലാം. മാലതി ശ്യാമ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദ്ദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സിദ്ധുത സ്വയം ഹരി ജന്മലബ്ധം ഋഷുഭാരതാചിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹാഹിന. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി
अहो अमीषां किमकारिशोभनं प्रसन्न येषां सिदूत स्वयं हरिः ऐर्जन्मलब्धं नृषु भारदाजिरे मुकुन्द सेवोपैकं स्पृहाहिनः. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. വത്സല മാതാജി. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. एतदेव हि देवा गायन्ति अहो अमीषां किमकारि शोभनं प्रसन्न येषां स्विदुद स्वयं हरिः यैर्जन्म लब्धं नृषु भारताजिरे मुकुन्द सेवोपैकं स्पृहाहिनः. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദ് ഉദ സ്വയം ഹരി ഐർജന്മലബ്ധം നൃഷു ഭാരതാജിലേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിന. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമിഷാ കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിതുതാ സ്വയം ഹരിഹി അർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവഗായന്തി അഹോ അമിഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സുധീത സ്വയം ഹരിഃ നൈർജന്മലബ്ധം ദൃഷു ഭാരതജീരേ മുകുന്ദ സേവോപൈകം സ്പൃഹഹീന. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. हरे कृष्ण माताजी. ओम हरे नमो भगवते वासुदेवाय. एतदेव हि देवा गायन्ति अहो अमीषां किमकारि शोभनं प्रसन्न येषां सिजुद स्वयं हरिः यर्जन्मलब्धं भारदाचिरे मुकुन्द सेवोपैकं स्पृहाहिनः. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവഗായന്തി അഹോ മമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദീത സ്വയം ഹരി ജന്മലബ്ധം ഋഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിന. ഹരേ കൃഷ്ണ മാതാജി. ശാരദാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു മാതാജി. ഹരേ കൃഷ്ണ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാ സിദൂത സ്വയം ഹരിഃ ഐർജന്മലബ്ധം നിഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സുദിത സ്വയം ഹരിഃ യേർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതാരാ പേരില്ല? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സുദിതാ സ്വയം ഹരിഃ നൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദുത സ്വയം ഹരിഃ യേർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിന. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി
അഹോ അമീഷാം കിമകാരിശോഭനം പ്രസന്ന യേഷാം സിദുത സ്വയം ഹരി ഐർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദസേവൗ വൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അമിഷാം കിമകാരിശോഭനം സ്വയം ഹരി യജ്ഞലബ്ധം ശുഭാജിരേ മുകുന്ദസേവോപൈകം. ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്നോ. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സിദത സ്വയം ഹരിഃ യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോ വൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേഷിനി മാതാജി. മാതാജി പ്രണാമം. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരിശോഭനം പ്രസന്ന യേഷാം സിദുത സ്വയം ഹരിഃ യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോ വൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. വിജയീശ്വരി. ഓക്കെ, അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവാ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരിശോഭനം പ്രസന്ന ഏഷാം സ്വിദൂത സ്വയം ഹരി യർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൗ വൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സ്വിദുത സ്വയം ഹരിഃ യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി ചൊല്ലാവോ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സ്വിദുത സ്വയം ഹരിഃ യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജാനി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദൂത സ്വയം ഹരിഃ യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും ചൊല്ലിയില്ലേ? ശരി. അപ്പൊ ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം നോക്കാം. വത്സല മാതാജി ചൊല്ലിയില്ലേ? കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവ ഗായന്തി അഹോ അമേഷാം കിമകാരി ശോഭനം പ്രസന്ന യേഷാം സിദിദൂത സ്വയം ഹരീം യൈർജന്മലബ്ധം ഭാരതാജിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട ശ്ലോകം, അതുകൊണ്ട് ഈ ഒരു ശ്ലോകം ഇന്ന് എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്ന് പ്രധാന പദാർത്ഥം നോക്കാം. ഏതത് ഇത്, ഏവ തീർച്ചയായും, ഹി നിശ്ചയമായും, ദേവ എല്ലാ ദേവന്മാരും, ഗായന്തി കീർത്തനം ചെയ്യുക, അഹോ ഓഹോ,
അമീഷാം ഭാരതവർഷത്തിലെ ഈ ആദിവാസികളുടെ കിം ഏത് എന്ത് അകാരി ചെയ്തു ശോഭനം പുണ്യം മനോഹര കർമ്മങ്ങൾ പ്രസന്ന സന്തോഷിപ്പിച്ചു ഏഷാം അവർക്കുമേൽ സ്വിത് അല്ലെങ്കിൽ ഉത പറയപ്പെടുന്നു സ്വയം വ്യക്തിപരമായി ഹരിഹി പരമദേവത പുരുഷനായ ഭഗവാൻ യേയ് ആരാൽ ജന്മ ജനനം ലബ്ധം നേടി ഋഷു മനുഷ്യ സമൂഹത്തിൽ ഭാരത അജിരേത് ഭാരതവർഷത്തിന്റെ അങ്കണത്തിൽ മുകുന്ദ മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷ ഭഗവാൻ സേവ ഔപൈകം സേവനത്തിന്റെ അർത്ഥം ഏത് സ്പൃഹ കാക്ഷ ഹി തീർച്ചയായും നമ്മുടെ വിവർത്തനം ജയ്. മനുഷ്യരൂപത്തിലുള്ള ജീവിതം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉദാത്തമായ അവസ്ഥയായതിനാൽ സ്വർഗത്തിലുള്ള എല്ലാ ദേവന്മാരും ഇപ്രകാരം സംസാരിക്കുന്നു. ഈ മനുഷ്യജീവികൾ ഭാരതവർഷത്തിൽ ജന്മമെടുത്തത് എത്ര അത്ഭുതകരമാണ്. അവർ കഴിഞ്ഞ ജീവിതത്തിൽ കഠിന നിഷ്ഠകളോടെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അല്ലെങ്കിൽ പരമദൈവത്വ പുരുഷനായ ഭഗവാൻ സ്വയം അവരിൽ പ്രസാദിച്ചിരിക്കണം. ഇല്ലെങ്കിൽ വിവിധ രീതികളിലുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ എങ്ങനെയാണ് അവർക്ക് കഴിയുക? നമ്മൾ ദേവന്മാർക്ക് ഭാരതവർഷത്തിൽ ഭാരതവർഷത്തിൽ മനുഷ്യജന്മം ലഭിക്കണമെന്ന് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ ഈ മനുഷ്യജീവികൾ നേരത്തെ തന്നെ അവിടെ മുഴുകിക്കഴിഞ്ഞു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഈ വസ്തുതകൾ ചൈതന്യ ചരിതാമൃതം ആദിലീല 9-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ കൂടുതൽ വിശദീകരിച്ചിരിക്കുന്നു. ഭാരത് ഭൂമിയിലെ ഹൈല മനുഷ്യ ജന്മയാര ജന്മ സാർത്ഥകരീകര പര ഉപകാര. ഇന്ത്യയിൽ അതായത് ഭാരതവർഷത്തിൽ മനുഷ്യജീവിയായി ജന്മമെടുക്കുന്ന ഒരുവൻ അവന്റെ ജീവിതം ധന്യമാക്കുകയും മറ്റെല്ലാ ജനങ്ങളുടെയും പ്രയോജനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഭക്തിയുത സേവന നിർവഹണത്തിന് ഇന്ത്യയിൽ അതായത് ഭാരതവർഷത്തിൽ ധാരാളം സൗകര്യങ്ങളുണ്ട്. ഭാരതവർഷത്തിൽ എല്ലാ ആചാര്യന്മാരും അവരുടെ അനുഭവങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി നേടേണ്ടത് എങ്ങനെയെന്നും ഭക്തിയുത സേവനത്തിൽ ഉറക്കേണ്ടത് എങ്ങനെയെന്നും ജനങ്ങളെ പഠിപ്പിക്കാൻ ഭാരതവർഷത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു നേരിൽ പ്രത്യക്ഷനായി. എല്ലാ കാഴ്ചപ്പാടിലും ഒരുവന് ഭക്തിയുത സേവന പ്രക്രിയ വളരെ എളുപ്പം ഗ്രഹിക്കുവാനും അത് അവന്റെ ജീവിത വിജയത്തിനു വേണ്ടി സ്വീകരിക്കുവാനും കഴിയുന്ന വിശിഷ്ട ഭൂമിയാണ് ഭാരതവർഷം. ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ വിജയം പ്രാപിക്കുകയും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഭക്തിയുത സേവനം പ്രഭാഷണം ചെയ്യുകയും ചെയ്യുന്ന പക്ഷം ലോകത്തിലെമ്പാടുമുള്ള മനുഷ്യർക്ക് വാസ്തവത്തിൽ പ്രയോജനകരമാകും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആരോ കൈ ഉയർത്തിയല്ലോ. ആർക്കും ചൊല്ലാനുണ്ടോ ഇനി ആർക്കെങ്കിലും? ഈ ഒരു ശ്ലോകം ഇന്ന് എടുക്കുന്നുള്ളത് അതുകൊണ്ടാണ്. 21-ാമത്തെ ശ്ലോകം എല്ലാരും ചൊല്ലിയില്ലേ? രമ മാതാജി ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സ്വിത സ്വയം ഹരിഹി യജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവൗപൈകം സ്പൃഹായിനഃ. ഹരേ കൃഷ്ണ. രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദേവ ഹി ദേവാ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭന പ്രസന്ന യേഷാ സ്യുതുത സ്വയം ഹരിഃ ഐർജന്മലബ്ധനുഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹാഹിനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏത ഏവ ഹി ദേവ ഗായന്തി അഹോ അമീഷാം കിമകാരി ശോഭനം പ്രസന്ന ഏഷാം സ്വിതുത സ്വയം ഹരി യൈർജന്മലബ്ധം നൃഷു ഭാരതാജിരേ മുകുന്ദ സേവോപൈകം സ്പൃഹ. സോ ഇതിലെന്താ പറയുന്നത്? ഹരേഷ്ണ, മനുഷ്യ ജന്മം കിട്ടുന്നത് അല്ലെ, അത് ഭാരത് ഭൂമിയില്
മനുഷ്യരൂപത്തിലുള്ള ജീവിതം ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉദാത്തമായ അവസ്ഥയായതിനാൽ ദേവന്മാര് പോലും ആഗ്രഹിക്കുന്ന ഭൂമിയിൽ ഒരു മനുഷ്യനായി പിറക്കാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ടാ? ദേവന്മാർക്ക് ഇപ്പൊ ഭക്തി ചെയ്യാൻ പറ്റില്ലേ? ഞാൻ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യാം. അവര് സ്വർഗലോകത്തല്ലേ ഉള്ളത്, അവിടെ ഭക്തി ചെയ്യാൻ പറ്റില്ലേ? ഭൂമിയിൽ വന്ന് മനുഷ്യനെ ജനിച്ച് ഭക്തിയുത സേവനം ചെയ്താൽ ഭഗവാന്റെ അടുത്ത് പോകാം. അതുകൊണ്ടാ മാതാജി അറിഞ്ഞൂടാ. സ്വർഗത്തിലും ഭക്തി ചെയ്താ പോകാലോ മാതാജി. കലിയുഗത്തിൽ ഹരേ കൃഷ്ണ സേവനത്തിനുള്ള അവസരം ബ്രഹ്മാവ് ഭക്തനല്ലേ? ബ്രഹ്മാവ് ചതുർമുഖം കൊണ്ട് എന്താ ചൊല്ലുന്നത്? നാരായണ. ചതുർമുഖ ബ്രഹ്മ പോലെ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, പഞ്ചമുഖ ശിവ പോലെ രാമ രാമ ഹരേ ഹരേ. മഹാദേവനും ബ്രഹ്മാവും ഇന്ദ്രനും എല്ലാവരും ഭക്തന്മാരാണ്, അവര് ഭക്തി ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്താ തിരിച്ച് ഭഗവാന്റെ അടുത്തൊക്കെ പോകാൻ പറ്റില്ലേ? എന്തുകൊണ്ടാ അവര് വരെ അല്ലെങ്കിൽ എന്താ പറയുക, ഭൂമിയിലെ മനുഷ്യനായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? ഇതാണ് എന്റെ ചോദ്യം. ഭാരതത്തിൽ ജനിച്ചാൽ വളരെ പുണ്യം. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെയാണ് അവതരിച്ചത്. കലിയുഗത്തിലാണ് ഏറ്റവും എളുപ്പം ഭക്തി ചെയ്യാൻ. അതൊരു പോയിന്റ്. കലിയുഗത്തിലാണ് ഏറ്റവും എളുപ്പം. കാരണം തൃതീയാധ്യായതോ വിഷ്ണു ത്രേതായാം യജതോ മകൈ ദ്വാപരേ പരിചര്യാം കലോത്തരി കീർത്തനം. സത്യയുഗത്തില് ധ്യാനം ചെയ്തതിന്റെ ഫലവും ത്രേതായുഗത്തിലെ ആ യജ്ഞങ്ങൾ ചെയ്ത ഫലവും ദ്വാപരയുഗത്തില് എന്താ പറയാ വിഗ്രഹാരാധന ചെയ്ത ഫലവും വെറും നാമജപം കൊണ്ട് കലിയുഗത്തിൽ നേടാൻ പറ്റും. കാരണം കലികാലേ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തിലെ നാമത്തിന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭക്തി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കലിയുഗം കലോർദോഷനിതേ രാജൻ ഹസ്തിയേക്കോ മഹാഗുണാൻ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗം പരംപ്രജൻ. ശുകദേവ് ഗോസ്വാമി പരീക്ഷ മഹാരാജനോട് പറയുന്നത് കലിയുഗത്തില് നിറയെ ദോഷങ്ങളാണ്, പക്ഷെ ഒരു നല്ല കാര്യം എന്താ? കീർത്തനാദേവ കൃഷ്ണസ്യ, കൃഷ്ണന്റെ കീർത്തനം ചെയ്ത മുക്തസംഗം, എന്തായാലും മുക്തി കിട്ടും. അത് ഓക്കെ, എളുപ്പമാണ്. പക്ഷെ സ്വർഗത്തിലും ഭക്തി ചെയ്യാൻ വയ്യാലോ. ഭാരതത്തിലാണ് ഭഗവാൻ ജനിച്ചത്, ലീലകൾ അതുകൊണ്ടാണോ മാതാജി? ഭഗവാൻ അവതരിച്ചത് ഇവിടെയാണല്ലോ ലീലകളൊക്കെ നടന്നത്, അതുകൊണ്ടാണോ മാതാജി? സ്വർഗത്തിൽ എന്തുകൊണ്ടാ ഭക്തി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? അവിടെ എന്താ കഴിയുമ്പോൾ ഇവിടെ തിരിച്ചു വരില്ലേ മാതാജി? ക്ഷീണേ പുണ്യേ മുത്യലോകം വിശന്തി. വെരി നൈസ്. അപ്പൊ അവിടെ പുണ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അവിടുന്ന് തിരിച്ചു വരേണ്ട വരും. തീർച്ചയായും തിരിച്ചു വരണം. പക്ഷേ ഭൂമിയിൽ ജനിച്ചാലും തിരിച്ചു വരേണ്ട വരുമല്ലോ. പുനരഭി ജനനം പുനരഭി മരണം. ഇവിടെ ജനിച്ചാലും നമ്മൾ ചിലപ്പം ഭക്തിയുത സേവനം കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരേണ്ട വരും, പുനർജന്മം എടുക്കേണ്ട വരും. തഥാ ദേഹാന്തര പ്രാപ്തി. പക്ഷേ സ്വർഗത്തിലെ എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത് അല്ലെ? സോമരസം, അപ്സരകള്, അപ്സരകളുടെ നൃത്തം ചെയ്യുന്നുണ്ടാവും, ഗന്ധർവന്മാര് പാട്ട് പാടുന്നുണ്ടാവും. അപ്പൊ കുറെ പുണ്യം ചെയ്ത ആൾക്കാരാണ് സ്വർഗത്തിൽ പോവാ അല്ലെ? സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാ അവിടുന്ന് ചിലപ്പം നമ്മൾ ഭക്തിയിൽ നിന്നും വ്യതിചലിച്ചു പോകും. അതായത് ഭക്തിയിൽ ഉറച്ച് ഭക്തി ചെയ്യാൻ നമുക്ക് നിഷ്ഠ, ആ ഒരു ഭക്തിയിലുള്ള ആ ഒരു നിഷ്ഠ നമുക്ക് ചിലപ്പം നഷ്ടപ്പെടുന്നുണ്ടാ. ഒരുപാട് സുഖ സൗകര്യങ്ങളാണ് സ്വർഗലോകത്തിലുള്ളത്. ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഉണ്ടാവുമ്പം എന്താകും? ജന്മൈശ്വര്യ ശ്രീ ഏതമാനാമതപ്പുമാൻ നൈവർഹതി അപിതാ തുംബൈ ത്വം അകിംചന ഗോചര. ആരാ ഇത് പാടിയത്? അറിയില്ല? ഐശ്വര്യ ശ്രീ ആരാ? കുന്തി ദേവിയാണോ? വെരി ഗുഡ്, കുന്തി ദേവി. 1-ാം സ്കന്ധം 8-ാം അധ്യായം 26-ാമത്തെ ശ്ലോകത്തില് കുന്തി മഹാറാണി പറയുന്നുണ്ട് ഈ ഒരു ശ്ലോകം. ജന്മം, ഐശ്വര്യം, ശ്രീ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പം ഭഗവാന്റെ അടുത്ത് എത്തണം എന്നില്ല. കാരണം എന്തുകൊണ്ടാ? ഭഗവാൻ അകിംചന ഗോചരനാണ്. ഭഗവാനെ ലഭിക്കണമെങ്കിൽ ഭൗതിക സമ്പത്തിന്റെ പിന്നാലെ പോയവർക്ക് ലഭിക്കില്ല. ജന്മം എന്ന് പറഞ്ഞാൽ ഒരു നല്ല ബ്രാഹ്മണ കുടുംബത്തിൽ, അല്ലെങ്കിൽ നല്ല ഉയർന്ന കുടുംബത്തിൽ ജനിക്കുക. ജന്മ ഐശ്വര്യ ഒരുപാട് സമ്പത്ത് ഉണ്ടാവുക. ശ്രുത എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടാവുക. ശ്രീ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭംഗി. ഈ 4 കാര്യങ്ങൾക്കും പിന്നാലെ പോകുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അകിംചന ഗോചരനായ ഭഗവാനെ സമീപിക്കാൻ പറ്റില്ല. ഭഗവാനെ എളുപ്പത്തിൽ സമീപിക്കാൻ ആർക്കാ പറ്റുക? ഭൗതികമായ ക്ഷീണിതരായവർക്ക് മാത്രമേ ഭഗവാന്റെ
ഇത് ആത്മാർത്ഥമായിട്ട് പുരോഗമിക്കാൻ പറ്റൂ. കാരണം എന്തുകൊണ്ടാ? ഭൗതിക പുരോഗതിയുടെ പാദത്തിൽ, അതായത് മാന്യമായ പിതൃത്വം, മഹത്തായ ഐശ്വര്യം, ഉന്നത വിദ്യാഭ്യാസം, ശാരീരിക സൗന്ദര്യം എന്നിവയാൽ സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സമീപിക്കാൻ പറ്റില്ല. കാരണം അവരൊക്കെ അതിന്റെ പിന്നാലെ പോയി കഴിയും, അല്ലെ? എന്താ പറയാ, ഒരുപാട് സമ്പത്തും ഒരുപാട് വിദ്യാഭ്യാസവും സൗന്ദര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ മറന്നു പോകും. അതാണ് മായ. മായ അങ്ങനെയാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടെ എന്താ പറയുന്നത്? മനുഷ്യജന്മം, ശരി, ഭാരത ഭൂമിയിൽ മനുഷ്യജന്മം കിട്ടുക എന്ന് വളരെ ദുർലഭമാണ്. എന്തുകൊണ്ടാ ദുർലഭമാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്? 84 ലക്ഷം ഇത് കഴിഞ്ഞല്ലേ മനുഷ്യനാ ജനിക്കുന്നത് മാതാജി. വെരി ഗുഡ്. പക്ഷെ 84 മാതാജി ലക്ഷം ഏത് അത് കഴിഞ്ഞു. പക്ഷെ ഈ മനുഷ്യജന്മത്തിൽ എത്രയുണ്ട്? മാതാജി 4 ലക്ഷം. ഏത് 4 ഏത് ലക്ഷം. ജന്മാണെങ്കിലും അവസാന കാലത്ത് ഭഗവാനെ ഓർക്കുമ്പോ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയിക്കൂടെ? ഏത് പക്ഷെ ജന്മത്തിലാണെങ്കിലും. ഒരു പട്ടിക്കും പൂച്ചക്കും ഭഗവാനെ ഓർക്കാൻ പറ്റുമോ മരിക്കുന്ന സമയത്ത്? അതല്ല മാതാജി ഞാൻ പറഞ്ഞ സ്വർഗലോകത്തിരിക്കുന്നവർക്ക് മാതാജി പറഞ്ഞത് സ്വർഗലോകത്ത് വെച്ചിട്ട് അവസാനം യം വാപി സ്മരൻ ഭാവം ത്യജത്തന്തേ കളവരം, അല്ലെങ്കിൽ അന്തകാലേശ മാമേവ സ്മരൻ മുക്വാ കളവരം. ഭഗവാൻ പറയുന്ന അവസാനം ഭഗവാനെ ഓർത്താ പോകാൻ പറ്റും. സ്വർഗലോകത്തുനിന്നും അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ മാതാജി സ്വർഗത്തുനിന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത്, ഒരുപാട് ഐശ്വര്യങ്ങളും സമ്പത്തും കാണുമ്പം മായയെ അവിടെ വിട്ടുപോകും. അവിടുന്ന് ഭഗവാനെ കുറിച്ച് ഓർത്ത് ശരീരം വിടുന്നവർക്ക്, ആത്മാവ് വിടുന്നവർക്ക് ശരിക്കും എന്തായാലും തീർച്ചയായും പോകാൻ പറ്റും. പക്ഷെ അത് വളരെ ദുർലഭമായിട്ട് അങ്ങനെ പറ്റും. പക്ഷെ ഭാരത് ഭൂമിയിൽ എന്തുകൊണ്ടാ ഭൂമിയില് ദുഃഖാലയം അശാശ്വതമാണ്, അല്ലെ? ഇവിടെ എപ്പോഴും പദം വിപതാംനദേശം, ഓരോ അടിയിലും ദുഃഖങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ദുഃഖത്തിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാൻ പറ്റും. തീവ്രേന ഭക്തിയോഗൻ. എന്തുകൊണ്ടാ? കാരണം നമ്മൾ ഭൗതിക നേട്ടങ്ങളും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഒരുപാട് ഉണ്ടാകുമ്പോൾ നമ്മൾ ഭഗവാനെ മറക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു കോടീശ്വരന് ഭക്തനാവാൻ കഴിയില്ല എന്നല്ല, കോടീശ്വരനും ഭക്തനാവാൻ പറ്റും. അത് വളരെ ദുർലഭമായിട്ട്. ഇപ്പൊ എത്ര കോടീശ്വരന്മാര് ഭക്തരായിട്ടുണ്ട്? വളരെ കുറവല്ലേ, അല്ലെ? പക്ഷെ സാധാരണ ജനങ്ങളില് അത് എന്താ ഉദ്ദേശിക്കുന്ന വെച്ചാൽ സ്വർഗത്തിലും ഭക്തി ചെയ്താൽ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. സ്വർഗത്തു നിന്നും മരണസമയത്ത് അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തിന് വിടുന്ന സമയത്ത് ഭഗവാനെ ഓർത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അല്ലെ? അന്തകാലേശ മാമേവ സ്മരൻ മുക്വാ കളയവരും. ഡെഫിനറ്റ്ലി പോകാൻ പറ്റും. പക്ഷെ അങ്ങനെ ആ ഒരു ചാൻസ് കുറവാണെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം സ്വർഗത്തിൽ അത്രയും സുഖ സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഭക്തി ചെയ്യും, പക്ഷെ ഒരുപാട് തീവ്രമായിട്ടുള്ള ഭക്തി ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭൂമിയില്, അതുകൊണ്ടാ ഈ ഭാരത് ഭൂമി, എസ്പെഷ്യലി ഭാരത് ഭൂമിയില് വളരെ ഇത് ഒരു മാതാജി പറഞ്ഞു, ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാന്റെ മാത്രമല്ല ആചാര്യന്മാരും, ഒരുപാട് ആചാര്യന്മാരും അവരുടെയും അവതാരം എന്നാ പറയാ. അവര് ജനിച്ചെന്നല്ല പറയാ, കാരണം അവരും ഭഗവാന്റെ അസോസിയേറ്റ്സ് ആണ്. അപ്പൊ അവരൊക്കെ ഭഗവാൻ അയച്ചിട്ട് വരുന്നതാണ്. അവരൊക്കെ മഞ്ജരികളാ. അവര് നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടി, ബദ്ധാത്മാക്കളെ ഉദ്ധരിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ മനുഷ്യജന്മം എന്തുകൊണ്ടാ ദുർലഭം? 84 ലക്ഷം യോനിവർഗങ്ങൾ പോയി കഴിഞ്ഞിട്ട് മനുഷ്യജന്മം കിട്ടും. മാത്രമല്ല 4 ലക്ഷം മാത്രം, ചതുർലക്ഷാനി മാനവ, ചതുർലക്ഷാനി. ഈ 84 ലക്ഷങ്ങളിൽ വെച്ചിട്ട് ചതുർലക്ഷാനി 4 ലക്ഷം മാത്രമേ മനുഷ്യജന്മമുള്ളൂ. ബാക്കി ജലജാ നവലക്ഷാനി, വെള്ളത്തിലുള്ളത് 9 ലക്ഷം. അപ്പൊ മനുഷ്യര് 4 ലക്ഷം. അതെങ്ങനെയാ മനുഷ്യര് 4 ലക്ഷം വരിക? എല്ലാവരും മനുഷ്യരല്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 4 ലക്ഷം മനുഷ്യർ എന്ന് പറയുന്നത് അറിയോ? പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണോ മാതാജി? അത് ഗുണകർമ്മ വിഭാഗം, ചാതുർവർണ്ണ്യം. അത് വർണ്ണ്യം എന്നാണ്. അങ്ങനെ മൃഗത്തെ പോലെ ജീവിക്കുന്നത് കൊണ്ട്, മനുഷ്യജന്മം കിട്ടിയിട്ടും മൃഗത്തെ പോലെ ജീവിക്കുന്നത് കൊണ്ട് 4 ലക്ഷം. മനുഷ്യജന്മം കിട്ടിയിട്ടും മൃഗത്തെ, അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മൃഗത്തെ പോലെ അവർ ജീവിക്കുന്നത്? എന്തുകൊണ്ടാണ്? അവരുടെ അവബോധം, അല്ലെ? അവബോധം. അപ്പം അവബോധം, അതായത് അവരുടെ അവബോധം, മനുഷ്യരിൽ തന്നെ ഒരുപാട് തരം അവബോധങ്ങളുണ്ട്. പ്രാണമയ, ജ്ഞാനമയ, ആനന്ദമയ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അവബോധത്തെ ലക്ഷ്യമാക്കിയിട്ടാണ് 84 ഈ പ്രപഞ്ചത്തിൽ 84 ലക്ഷം ജീവവർഗങ്ങളിലായി അനന്തമായ ജീവജാലങ്ങളുണ്ട്. അവയെല്ലാം ഈ പ്രപഞ്ചത്തിൽ അലഞ്ഞു നടക്കും. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നുണ്ട്. ഏതത് ബ്രഹ്മാണ്ഡപരി അനന്ത ജീവഗാന ചൗരാശി ലക്ഷയോനിതേ കരയേ ഭ്രമണ. 84 ലക്ഷം, അതായത് 84 ലക്ഷം യോനിവർഗങ്ങൾ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പൊ ഇവിടെ എത്തുന്നത്. അപ്പൊ ഈ ഗ്രഹത്തിൽ മാത്രമല്ല ജീവജാലങ്ങളുള്ളത് അല്ലെ, അന്യഗ്രഹങ്ങളിലും എല്ലാം ഉണ്ട്. ശാസ്ത്രജ്ഞന്മാർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഈ 84 ലക്ഷ വ്യത്യസ്തങ്ങളിൽ ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ജലജാ നവലക്ഷാനി സ്ഥാവര ലക്ഷവിംശതി, ഓക്കെ, ചതുർലക്ഷാനി മാനവ. ഇതെവിടെ പറയുന്നത്? വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. ചില പേരൊക്കെ ചോദിക്കുന്നുണ്ട് റെഫറൻസ് എന്താണെന്ന്. അപ്പം 84 ലക്ഷം ജീവവർഗങ്ങളിൽ പെട്ടവരാണ് എല്ലാവരും കൂടെ. അതിൽ ചതുർലക്ഷാനി മാനവ, അതായത് ജലത്തിൽ 9 ലക്ഷം ഇനം ജീവങ്ങൾ വസിക്കുന്നു. മരങ്ങൾ സസ്യങ്ങളും 2 ലക്ഷം, നിശ്ചല ജീവജാലങ്ങൾ ഒരു 11 ലക്ഷം, പ്രാണികളൊക്കെ എത്രയാ 10 ലക്ഷം ഇനം, പക്ഷികൾ 10 ലക്ഷം, പിന്നെ 10 ലക്ഷം പക്ഷികൾ. 4 കാലുകളുടെ സമുദ്രം, 4 കാലികൾ എത്രയാ 30 ലക്ഷം. 4 ലക്ഷം മാത്രമേ മനുഷ്യനുള്ളൂ. അതിൽ ഏറ്റവും കുറവേതാ? ഈ സംഖ്യകളിലെ ഏറ്റവും കുറവ് സംഖ്യ ആയിരിക്കാം മനുഷ്യൻ. അതുകൊണ്ടാണ് ദുർലഭം മനുഷ്യജന്മം എന്ന് ആര് പറഞ്ഞിരിക്കുന്നത്? ആരാണ് അങ്ങനെ പറഞ്ഞത്? ദുർലഭ മനുഷ്യജന്മം തഥാപി അധ്രുവമർത്ഥതം കൗമാരെ ആചരേ പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. ദുർലഭം മനുഷ്യജന്മം ആരാത് പറഞ്ഞത്? ഒരു കുട്ടിയാ പറഞ്ഞത്. പ്രഹ്ലാദ്, വെരി ഗുഡ്. സോ പ്രഹ്ലാദ മഹാരാജാവ് 7-ാം സ്കന്ധം 6-ാം അധ്യായം 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദുർലഭ മനുഷ്യജന്മം, മനുഷ്യജന്മം വളരെ വളരെ ദുർലഭമാണ്. ഓക്കെ, ശ്രീ പ്രഹ്ലാദുവാച കൗമാര ആചരേ പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മനുഷ്യജന്മം തദപി അധ്രുവമർത്ഥതം. സോ പ്രഹ്ലാദ മഹാരാജാവ് ഹിരണ്യകശിപുവിന്റെ മകനാണ്, എല്ലാവർക്കും അറിയാം. രാക്ഷസ ഗുരുകുലിൽ സ്കന്ധ അമർക്ക പഠിപ്പിച്ചിരുന്നു. പക്ഷെ ആ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഇടവേളയില് എന്ത് ചെയ്യും? പ്രചാരണം ചെയ്യും, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തെ കുറിച്ച് തന്റെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കും. അപ്പം കാരണം എന്തുകൊണ്ടാ പ്രഹ്ലാദ് മഹാരാജന് എവിടുന്നാണ് ഈ ജ്ഞാനൊക്കെ കിട്ടിയത്? നാരദ മുനി പറഞ്ഞു കൊടുത്തു ആദ്യം. എപ്പോഴാണ് നാരദ മുനി പറഞ്ഞു കൊടുത്തത്? ഗർഭാവസ്ഥയില്. അമ്മ കയാതുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായ സമയത്ത് ഇന്ദ്രനും ദേവന്മാരൊക്കെ കയാതുയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പം നാരദ മുനി അവിടെ വന്ന് തടയുകയും തന്റെ ആശ്രമത്തിൽ കൊണ്ടുപോയി ഗർഭകാല സമയത്ത് മുഴുവൻ ഭാഗവതവും ഭഗവത്ഗീത ഒക്കെ പറഞ്ഞു കൊടുത്തു അല്ലെ. ആ സമയത്ത് അപ്പൊ ആ ജ്ഞാനം പ്രഹ്ലാദ മഹാരാജ്, അതുകൊണ്ടാണ് ഗർഭസ്ഥ അവസ്ഥയില് എസ്പെഷ്യലി 7-ാം മാസം 8-ാം മാസം 9-ാം മാസം കുട്ടിയുടെ അവബോധം വളരുന്ന സമയത്താണ് സിനിമയും സീരിയലും അതൊക്കെ എല്ലാം കാണേണ്ടത്. എന്താ കാണേണ്ടത്? ഇങ്ങനെയുള്ള ഭാഗവതം, രാമായണം, ഭഗവത്ഗീത ഇതൊക്കെ കേൾക്കണം. അത് കേൾക്കുമ്പോൾ കുട്ടിയുടെ അവബോധത്തിലുള്ള മാറ്റം, കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും എന്നാ പറയുന്നത്. എസ്പെഷ്യലി സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, ആത്മീയമായ കാര്യങ്ങൾ. അതുകൊണ്ട് വളരെ വളരെ പ്രധാനമാണ് ഗർഭസ്ഥ അവസ്ഥയിൽ എന്ത് കേൾക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്നുള്ളത്. കൗമാരെ ആചര്യപ്പെടുന്നേ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, കൗമാരത്തിൽ തന്നെ, അതായത് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഭക്തി തുടങ്ങണമെന്ന്. ഒരുപാട് പേര് പറയില്ലേ, എത്ര ചെറുപ്പത്തിലെ എന്തിനാ ഭക്തി ചെയ്യുന്നത്? വയസ്സായിട്ട് ഭക്തി ചെയ്താൽ പോരെ, 50 വയസ്സ് 60. എന്റെ ഒരുപാട് കൂട്ടുകാരികളുണ്ട് കോളേജിലൊക്കെ പഠിക്കുന്നവരൊക്കെ. അവരോടൊക്കെ അമ്മമാരും അച്ഛന്മാരും പിന്നെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നത് ഇപ്പോഴേ എൻജോയ് ചെയ്യേണ്ടതാണ് ജീവിതം. വയസ്സായിട്ട് അപ്പൊ 50 60 വയസ്സിൽ റിട്ടയർ ഒക്കെ ആയിട്ട് ഭക്തി ചെയ്താൽ മതി, എന്തിനാ ഈ ചെറുപ്പത്തിൽ ഭക്തി ചെയ്യുന്നത്? അപ്പൊ അവര് ഒരു ചോദ്യം മാത്രം തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഞാൻ 50 വയസ്സ് വരെ ജീവിക്കുന്നുള്ളത്? പ്രായേണ അല്പായുസ സഭ്യ, അല്ലെങ്കിൽ മൃത്യു സർവഹരശ്ച, മരണം എപ്പോഴും വേണമെങ്കിലും വരാം അല്ലെ. നമുക്ക് ആർക്കും ഒരു ഉറപ്പും ആർക്കും പറയാൻ പറ്റില്ല, എപ്പ വേണമെങ്കിലും ശരീരം വിട്ടു പോകാം. അത് നമുക്ക് അങ്ങനെ എന്ത് ഉറപ്പാണ്? ആർക്കാണ്? ഏതെങ്കിലും ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ കോടീശ്വരന്മാർക്കോ ഉറപ്പ് തരാൻ പറ്റുമോ? ഞാൻ ഇത്ര കൊല്ലം ജീവിക്കുന്നു പറഞ്ഞിട്ട് ഉറപ്പ് തരാൻ പറ്റുമോ? നിങ്ങൾക്ക് ആരെങ്കിലും പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്കറിയില്ല നമ്മൾ എപ്പോഴാണ് തിരിച്ച് നമ്മുടെ ഈ ആയുസ് കഴിഞ്ഞാൽ നമ്മൾ പോയേ പറ്റൂ അല്ലെ. ഹർഷശോകന്റെ കഥ അറിയില്ല? ഹർഷശോകൻ ആരുടെ മകനായിരുന്നു? അറിയില്ല മാതാജി, പറഞ്ഞു തരൂ. ആരതാ? അറിയില്ല, പറഞ്ഞു തരുമോ? ആർക്കും അറിയില്ല. ഹർഷശോകൻ ചിത്രകേതു മഹാരാജന്റെ മകൻ. ചിത്രകേതു മഹാരാജൻ എന്റെ കഥ അറിയോ? വൃത്രാസുരനായത് 6-ാം സ്കന്ധത്തിൽ. അപ്പൊ ചിത്രകേതു മഹാരാജ് കുറെ കാലം കുട്ടികളില്ലാതിരുന്ന
അവസാനം ആദ്യത്തെ ഭാര്യയില് കുട്ടിയുണ്ടായി, രാജ്ഞിയില് ആദ്യത്തെ കുട്ടിയുണ്ടായി. ഭാര്യയില് കുട്ടി ആ ഉണ്ടായി. എന്നിട്ട് ആ ആ കുട്ടിക്ക് എന്താ കുട്ടിയെ സംഭവിച്ചു? ബാക്കിയുള്ള രാജ്ഞിമാരെല്ലാവരും കൂടി വിഷം കൊടുത്തു. വിഷം കൊടുത്ത് വിഷം കൊന്നു അല്ലെ? കൊടുത്തു. അപ്പം അറിയാത്തവർക്ക് പറയാം, ചിത്രകേതു മഹാരാജ്, ഇത് 6-ാം സ്കന്ധത്തിൽ വരും ഭാഗവതം. ചിത്രകേതു മഹാരാജ് എന്ന് പറഞ്ഞ ഒരു മഹാരാജ് ഉണ്ടായിരുന്നു, വലിയ പണക്കാരനാണ്, സമ്പത്തുണ്ട്, എന്നിട്ടും കുട്ടികളില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? വേറെ ഒരു ഭാര്യയെ കല്യാണം കഴിച്ചു. അങ്ങനെ കുറെ രാജ്ഞിമാരെ കല്യാണം കഴിച്ചു, ഏതെങ്കിലും ഒരു ഭാര്യയിൽ കുട്ടി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവസാനം കുട്ടി ഉണ്ടായില്ല. അപ്പൊ അദ്ദേഹത്തിന് വളരെ വിഷമായിരുന്നു. കാരണം രാജ്യം കൈമാറണമെങ്കിൽ എന്തായാലും ഒരു ആൺകുട്ടി തന്നെ ഉണ്ടാവണമെന്ന് അങ്ങനെയാണ് അല്ലെ, അടുത്ത രാജാവാൻ വേണ്ടി. അപ്പൊ ചിത്രകേതു മഹാരാജ വലിയ സങ്കടത്തിലായി. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകളും എല്ലാം ചെയ്തു. ആ സമയത്ത് നാരദ മുനിയും ഒക്കെ വന്നിട്ട് പറഞ്ഞു, നിനക്ക് കുട്ടിയില്ല എന്നുള്ളത് വിധിയാണ്, അത് കർമ്മ അനുസരിച്ചിട്ടാണ് കുട്ടികൾ ഉണ്ടാവുക. അതായത് നമ്മുടെ പുണ്യം ചെയ്യുക, പാപം, ആ കർമ്മത്തിൻ്റെതായിട്ട് ഫലമായിട്ട്. പക്ഷെ ചിത്രകേതു മഹാരാജാവിന് വളരെ നിർബന്ധമായിരുന്നു ഒരു കുട്ടി വേണം എന്നുള്ളത്. അവസാനം ഹർഷശോകൻ എന്നുള്ള മകൻ നിനക്കുണ്ടാകും. ആ മകൻ കാരണം നിനക്ക് സന്തോഷവും കിട്ടും, ശോകം ദുഃഖവും വരും. കാരണം അല്പായുസാണ് ആ കുട്ടി. ആ കുട്ടി വേഗം മരിക്കും. പക്ഷെ അത് ചിത്രകേതു മഹാരാജാനോട് പറഞ്ഞില്ല. പക്ഷെ മഹാരാജ് പറഞ്ഞു, കുഴപ്പമില്ല ഹർഷശോകൻ, എനിക്ക് വിഷമം ഉണ്ടായാലും സാറില്ല, എനിക്കൊരു കുട്ടിയെ വേണമെന്ന് പറയും. അങ്ങനെ അനുഗ്രഹിച്ച ഒരു കുട്ടി ഉണ്ടാവും. പക്ഷെ ആ കുട്ടി ആദ്യ ഭാര്യയിലായിരിക്കും ആ കുട്ടി ജനിച്ചത്. അതുകൊണ്ട് എന്താ പറയാ, അത് അങ്ങനെയാണല്ലേ, ഭർത്താക്കന്മാർക്ക് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അമ്മയോട് അല്ലെ ഭാര്യയോട് കൂടുതൽ സ്നേഹം. കാരണം എന്റെ കുട്ടിയെ നോക്കുന്നത് ഇവളാണ് എന്നുള്ള ഒരു ഇത് തോന്നല്, ആ ഒരു അറ്റാച്ച്മെന്റ് കൂടും കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ രാജാവിന് കൂടുതൽ ആദ്യത്തെ ഭാര്യയോട് സ്നേഹം കൂടുകയും എപ്പോഴും ആദ്യത്തെ ഭാര്യ കൂടെ തന്നെയായിരുന്നു രാജാവ് ഉണ്ടാവുക. കാരണം കുട്ടി അവിടെയാണല്ലോ ഉള്ളത്. കുട്ടിക്ക് ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ അമ്മ വേണം. പക്ഷെ മറ്റുള്ള രാജ്ഞിമാർക്ക് അസൂയ തോന്നുകയും അവരെന്താ ചെയ്ത് നോക്കി, ഈ കുട്ടി കാരണല്ലേ രാജാവ് നമ്മളിൽ നിന്ന് അകന്നത്, അപ്പൊ ഈ കുട്ടിയെ ഇല്ലാതാക്കിയ രാജാവ് വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്നു പറഞ്ഞ് എല്ലാവരും കുട്ടിക്ക് വിഷം നൽകി കൊന്നു. അങ്ങനെ ആ കുട്ടിയുടെ ആത്മാവ് പോയി. ആ സമയത്ത് ചിത്രകേതു മഹാരാജാവ് വളരെ തളർന്നു പോയി. കാരണം ഇത്ര അല്പായുസ്, ചെറിയ കുട്ടിയാണ്, ആ കുട്ടി പോയി എന്നുള്ള ഒരു വിഷമം. ആ സമയത്ത് നാരദമുനി വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഈ കുട്ടി അല്പായുസാണ്, വേഗം തിരിച്ചു പോകുന്നത്. എന്നിട്ട് ആ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവന്ന് നാരദമുനിക്ക് പറ്റും. തിരിച്ച് ആ ശരീരത്തിൽ വന്നിട്ട് ആ കുട്ടി എണീച്ചപ്പം നാരദമുനി പറഞ്ഞു, ഇതാണ് നിന്റെ അച്ഛൻ ചിത്രകേതു മഹാരാജ്. ആ കുട്ടി ചോദിച്ചു, അച്ഛനോ? ഏത് ജന്മത്തിലെ അച്ഛൻ? അപ്പൊ 84 ലക്ഷം യോനിവർഗങ്ങളിൽ നമ്മൾ കിടന്നു വന്നപ്പോഴും നമുക്ക് അത്രയും അച്ഛനും അമ്മമാരും ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളോട് പട്ടിയായിട്ട് ജനിച്ചാൽ ആ പട്ടിക്കും ഉണ്ട് ഒരു അച്ഛനമ്മയും. അപ്പൊ ഭൗതിക ശരീരം നൽകിയത് നമ്മുടെ അമ്മമാരാണ്. അപ്പൊ അത് നമുക്ക് എന്ന് പറഞ്ഞ ഒരു അച്ഛനമ്മയല്ല, എല്ലാ ജന്മത്തിലും നമുക്ക് ഭൗതികമായ താൽക്കാലികമായ അച്ഛനമ്മമാരുണ്ട്. അത് താൽക്കാലിക ബന്ധം മാത്രം. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുകഴിഞ്ഞാൽ ആ ബന്ധങ്ങളൊക്കെ അവസാനിച്ചു. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ മുത്തച്ഛന്മാരുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ? അതായത് 5-6 ജനറേഷൻ മുമ്പ്. ഓക്കെ, അമ്മമ്മ അച്ഛൻ, അവരുടെ അമ്മമ്മ അച്ഛൻ, അവരൊക്കെ ഓർക്കാം. അതിൽ കഴിഞ്ഞിട്ടുള്ള പേര് എനിക്ക് പേര് പോലും അറിയില്ല. അറിയോ? മൂന്നാല് തലമുറ മുമ്പേ ഉള്ളവരുടെ പേര് പോലും നമുക്കറിയില്ല. അപ്പൊ ഇനി നമ്മുടെ 3-4 തലമുറ അങ്ങോട്ടുള്ള ആൾക്കാർക്ക് നമ്മളെ പേര് ഓർമ്മയുണ്ടാവോ? ഇല്ല. അത്രേ ഉള്ളൂ നമ്മളൊക്കെ അല്ലെ. അപ്പൊ ഈ ഒരു കിട്ടിയ ആ ഒരു ആയുസ് എന്തിനു വേണ്ടിയിട്ട് ചെലവാക്കുന്നത്? ഭൗതികമായിട്ടുള്ള ഒരുപാട് സമ്പത്ത് കിട്ടാനും പ്രശസ്തിയും ഇതിനു വേണ്ടിയിട്ടാണോ? അല്ല. എന്താ ചെയ്യേണ്ടേ? ഭക്തിയുത സേവനം നമ്മൾ ചെയ്താൽ മാത്രമേ അടുത്ത ജന്മം നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാനോ, അല്ലെങ്കിൽ ഈ ജന്മം തന്നെ തിരിച്ചു പോകാനും, ജന്മ മൃത്യു ജരാവ്യാധിയാവുന്ന ഈ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാനും നമുക്ക് പറ്റും അല്ലെ. പക്ഷെ ആൾക്കാർ എന്താ ചെയ്യുന്നത്? അതൊക്കെ അവര് ഓർക്കുന്നില്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ് എന്താ പറയുന്നത്? മനുഷ്യ ജന്മം വളരെ ദുർലഭമാണ്, വളരെ ദുർലഭമായിട്ടേ മനുഷ്യജന്മം കിട്ടും. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് എത്ര വേഗം പറ്റുന്ന അത്ര വേഗം ഭക്തി ചെയ്യാനാ പറയുന്നത്. ഇതിൽ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞ, ബുദ്ധിമാനായ ഒരാൾ ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ മനുഷ്യ ശരീരം ഉപയോഗിക്കണം. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ പരിശീലിക്കണം. കാരണം മനുഷ്യ ശരീരം വളരെ അപൂർവമായി മാത്രമേ കൈവരിക്കാനാകൂ. മറ്റു ശരീരങ്ങളെ പോലെ താൽക്കാലികമാണെങ്കിലും മനുഷ്യ ജീവിതത്തിൽ ഒരാൾക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ കഴിയുന്നതിനാൽ അത് അർത്ഥവത്താണ്. ആത്മാർത്ഥമായ ഭക്തിയുത സേവനത്തിന്റെ ഒരു ചെറിയ അളവ് പോലും ഒരാൾക്ക് പൂർണ്ണത നൽകാൻ കഴിയും. ഈ ജന്മം ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ജന്മം ഒരിക്കലും നീച ജന്മത്തിലേക്ക് പോകില്ല, ഒരിക്കലും മൃഗമായിട്ട് ജനിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ നമുക്ക് നമ്മുടെ സമ്പത്തും സ്വത്തും ബന്ധുക്കളെയും ഒക്കെ കൂട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. നമുക്ക് ആകെ
ഭക്തി മാത്രം വരും നമ്മളെ കൂടി. ഭക്തി വരും, കർമ്മം നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടുള്ള കർമ്മങ്ങൾ, അത് പുണ്യം പാപം. പക്ഷെ ഭക്തി ചെയ്ത് സേവനം ചെയ്യുമ്പോൾ ആ പുണ്യപാപ കർമ്മങ്ങളും ഇല്ലാതാകും. അകർമ്മം അല്ലെ, നമ്മൾ അകർമ്മമാണ് ചെയ്യുന്നത്. ഭക്തിയുത സേവനത്തിന് അതിന്റെ ആ ശക്തി ഉണ്ട്. അതുകൊണ്ടാണ് ഭക്തിയുത സേവനം ചെയ്യണം എന്ന് പറയുന്നത്. ഈ മനുഷ്യ ജന്മത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം തന്നെ അതാണ്. പക്ഷെ ആൾക്കാർ എന്താ അറിയാ, അവർക്ക് വിചാരിക്കുന്നത് ഭക്തി എന്ന് പറഞ്ഞ ഒരു സൈഡിൽ കൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ല. കാരണം അവര് കാണുന്നുണ്ടല്ലേ എത്ര പേരാ നമ്മുടെ മുമ്പിൽ മരിക്കുന്നത്, എത്ര വലിയ വലിയ സമ്പത്തും എത്ര പ്രശസ്തിയുള്ള ആള് പോലും, സിനിമാക്കാരും ഒക്കെ നമുക്കറിയാമല്ലേ, അവരൊക്കെ എത്ര പെട്ടെന്ന് ഇല്ലാതാകുന്നത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ അവരിന്ന് ആരും ഓർക്കാൻ പോകുന്നില്ല. പക്ഷെ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ നേഹാവിക്രമന സൂസി പ്രത്യവായുന വിദ്യതേ സ്വൽപമപ്യസധർമ്മസ്യ പ്രായതേ മഹദോ ഭയാ. കുറച്ച് ചെയ്താൽ പോലും എത്രയോ വലിയ വലിയ ഭയങ്ങളിൽ നിന്നും അതും നമ്മളെ രക്ഷിക്കും. കാരണം മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്ത് വ്യത്യാസം? മനുഷ്യർക്കാണ് ബുദ്ധി തിരിച്ചറിയാനുള്ള കഴിവ് തന്നിട്ടുള്ളത്. അത് മനുഷ്യർക്ക് ബുദ്ധി മനുഷ്യന് മാത്രമേ ഉള്ളൂ. എന്താണ് സാമ്യം? മനുഷ്യനും മൃഗവും ചെയ്യുന്ന ഒരേ ഒരു കാര്യങ്ങൾ ഏതൊക്കെയാ? ഒരുപോലുള്ള കാര്യങ്ങൾ ഏതൊക്കെയാ? ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഉൽപാദനം നടത്തുക. ആഹാരം, നിദ്ര, ഭയമൈഥുനം അല്ലെ. അപ്പൊ ഇത് എല്ലാ മനുഷ്യരും ചെയ്യുന്നുണ്ട്, മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. ആഹാരം, നിദ്ര, ഭയമൈഥുനം ച. അപ്പം വ്യത്യാസം എന്ന് പറയുന്നത് ധർമ്മത്തിൽ മാത്രമാണ് അല്ലെ. ധർമ്മത്തിൽ മാത്രമാണ് ആ ഒരു വ്യത്യാസം കാണുന്നത്. ആഹാരം, നമ്മളും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലെ. നമ്മളും എന്താ പറയാ, കുട്ടികളെ ഉണ്ടാക്കുന്നു, അവരും കുട്ടികളെ ഉണ്ടാക്കുന്നു. പിന്നെ അവരും ഉറങ്ങുന്നു, നമ്മളും ഉറങ്ങുന്നു. പിന്നെ അവരും എന്താ പറയാ, വേറെ മൃഗങ്ങള് വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ അല്ലെ, നമ്മളും ചെയ്യും. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ആഹാരം, നിദ്ര, ഭയമൈഥുനം ച സാമാനേതാ പശുഭിർ നരാനാം ധർമ്മോ ഹിതേഷോ അധികോ വിശേഷോ ധർമ്മേന ഹീന പശുഭിർ സമാന. ഇത് ഹിതോപദേശ് എന്ന് പറഞ്ഞ ഒരു ഉപദേശം. ഓക്കെ, ഇതിലുള്ളതാണ് ഇതിന്റെ വാക്യം സംസ്കൃതത്തില്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ച സാമാന്യ ഏതാ പശുഭിർ നരാനാം. അതായത് ആഹാരം, ഭക്ഷണം കഴിക്കുന്നത്, നിദ്ര, ഉറക്കം, ഭയം, മൈഥുനം, ഇതൊക്കെ സാധാരണയായിട്ട് പശു എന്ന് പറഞ്ഞാൽ വെറും പശു അല്ല, മൃഗം എന്നാ ഉദ്ദേശിക്കുന്നത്. മൃഗത്തിനും നരനും മനുഷ്യർക്കും ഒരേപോലെയാണ്. പക്ഷേ ധർമ്മോഹിതേഷോ അധികോ വിശേഷോ, ധർമ്മമാണ് മനുഷ്യരെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. ധർമ്മേ നഹീന പശുവിന് സമാന. ധർമ്മം നമ്മൾ ചെയ്തില്ലെങ്കിൽ പശുവിന് സമമാണ്. ധർമ്മേ നഹീന, ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പിന്റെ പഞ്ചസാരയുടെ ധർമ്മം എന്താ? പഞ്ചസാരയുടെ ധർമ്മം മധുരം. പഞ്ചസാര ഉപ്പ് രസാണെങ്കിൽ അത് പഞ്ചസാരയാണോ? അല്ല, അത് മധുരം തരണം അല്ലെ. പഞ്ചസാര എന്ന് പറഞ്ഞാൽ മധുരിക്കേണ്ടതാണ്. പിന്നെ മുളക് പൊടിയോ? എരിവ് ഉണ്ടാവണം. എരിവില്ലാത്ത ഇപ്പൊ കാശ്മീരി ചില്ലി പൗഡർ, അത് വെറും കളർ മാത്രമേ തരൂ അല്ലെ. ഇപ്പൊ എരിവില്ലെങ്കിൽ അത് അതിന്റെ ധർമ്മമല്ല ചെയ്യുന്നത്. അതുപോലെ മനുഷ്യന്റെ ധർമ്മമാണ് ഭക്തിയുത സേവനം. ഭക്തി ചെയ്യാത്ത മനുഷ്യൻ എന്താ? പശുബിർ സമാന, ഇരികാലി മൃഗം എന്നാണ് ശില പ്രഭുപാദർ പറയുന്നത്. പോളിഷ്ഡ് ആനിമൽ. കാരണം എന്താ? നമ്മളും മൃഗങ്ങളും എന്താ വ്യത്യാസം? അവരും ഉറങ്ങുന്നത്, നമ്മളും ഉറങ്ങുന്നത്, അവരും ഭക്ഷണം കഴിക്കുന്നത്, നമ്മളും ഭക്ഷണം കഴിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവര് ചെയ്യുന്നത് തന്നെ മനുഷ്യനും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം? ഒരേ ഒരു വ്യത്യാസമാണ് ഭക്തിയുത സേവനം. പക്ഷെ എങ്കിൽ ഗജേന്ദ്രനായ ആന, പിന്നെ ഗരുഡനായ പക്ഷിയായ ഗരുഡൻ, പിന്നെ കൊരങ്ങനായ ഹനുമാൻ, ഇവരൊക്കെ ചെയ്യുന്നത് എന്താ? അപ്പം അവരും മൃഗങ്ങളല്ലേ. കഴിഞ്ഞ ജന്മം ചെയ്ത പുണ്യം. ഗജേന്ദ്രൻ ആരായിരുന്നു കഴിഞ്ഞ ജന്മം? ഏത് രാജാവ്? ഇന്ദ്രദുമ്ന മഹാരാജാവായിരുന്നു ഗജേന്ദ്രൻ. ശാപം കൊണ്ട് ഗജേന്ദ്രനായി, ആനയായിന്ന് മാത്രം. പക്ഷെ ആ ജന്മത്തിലും ഒരു താമര പറിച്ച്
ഗജേന്ദ്ര സ്തുതി നടത്തി അല്ലെ. നമോ നമസ്യേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാന്മായ മഹാനവായ നമോ അപവർഗായ പരായണായ. ഗജേന്ദ്ര സ്തുതി ചെയ്തിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് തിരിച്ച് ഭഗവാനിലേക്ക് പോയി, മോക്ഷപ്രാപ്തി കിട്ടി. അപ്പൊ കഴിഞ്ഞ ജന്മം അഥവാ അതുപോലെ കഴിഞ്ഞ ജന്മ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും 16 മാലയൊക്കെ ജപിച്ച് എന്താ പറയാ യമനിയമങ്ങളൊക്കെ പാലിച്ചിട്ട് നിൽക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാ? കഴിഞ്ഞ ജന്മം എത്രയോ ജന്മങ്ങൾ ചെയ്ത ഭക്തിയുത സേവനം കൊണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ജന്മം ഒന്നിക്ക് മോക്ഷം കിട്ടി തിരിച്ച് ഭഗവാനിലേക്ക് പോകണം, പുനർജന്മം വേണ്ട. പക്ഷേ നമുക്ക് ഭക്തിയുത സേവനം മുഴുവിക്കാൻ പറ്റില്ലെങ്കിൽ അടുത്ത ജന്മമെങ്കിലും നമ്മൾ എവിടെയാണ് നിർത്തിയത് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും അല്ലെ. അപ്പം ഭക്തന്മാർക്ക് ജനിച്ച കുട്ടികളും അല്ലെങ്കിൽ അങ്ങനെ ജനിക്കുന്ന എന്താ പറയാ ശുചിനാം ശ്രീമതാം ഗേഹി അങ്ങനെ ജനിക്കുന്ന കുട്ടികളൊക്കെ കഴിഞ്ഞ ജന്മം ചെയ്ത ഭക്തി കണ്ടിന്യൂ ചെയ്യാണ്. എവിടെയാണോ ഇപ്പൊ നമ്മള് ഭൗതിക ഇതില് നമ്മള് എത്ര വലിയ വലിയ ഡിഗ്രികളും എല്ലാം എടുത്തിട്ടുണ്ടെങ്കിലും PhD ഒക്കെ എടുത്താലും അടുത്ത ജന്മം നമ്മൾ LKG മുതലേ തുടങ്ങണം അല്ലെ, നഴ്സറി മുതൽ. പക്ഷെ ഭക്തിയുത സേവനം അങ്ങനെയല്ല, എവിടെയാണോ നിർത്തിയത് അവിടുന്ന് മുതൽ അടുത്ത ജന്മം തുടങ്ങാൻ പറ്റും. ഭക്തിയുത സേവനം. പിന്നെ ഏത് രാജ്യത്ത് ജനിച്ചാലാണ് ഒരുപാട് സൗകര്യമുള്ളത്? ഭാരതഭൂമിയിലെ. ഭാവാർത്ഥത്തിലെല്ലാം ശ്രീല പ്രഭുപാദ പറയുന്നുണ്ട് അല്ലെ. ഭാരത് ഭൂമിയിലെ മനുഷ്യ ജന്മ ഹോലയാർ ജന്മ സാർത്ഥകരി കറാവ് പരോപകാർ. ഇത് ചൈതന്യ ചരിതാമൃതത്തിലെ ശ്ലോകമാണ്. ഇതിൽ എന്താ പറയുന്നത്? ഭാരത് ഭൂമിയിൽ ജനിച്ചവർക്ക് അല്ലെ, ചൈതന്യ ചരിതാമൃതം ആദ്യ ലീലയില് പറയുന്നത് ഭാരത് ഭൂമിയിലെ ഹൈല മനുഷ്യ ജന്മ ഹൈലയാർ. ഭാരത് വർഷത്തില്, ഭാരതവർഷം എന്നുള്ള പേരെന്തുകൊണ്ടാ വന്നത്? ഋഷഭദേവന്റെ പുത്രൻ ഭരതരാജാവ്, ഭരത മഹാരാജാവിന്റെ പേരിൽ. അപ്പൊ ഭാരതവർഷം അങ്ങനെയായിരുന്നു ആദ്യം അറിയപ്പെട്ടത്. അപ്പൊ ഈ ഭാരതവർഷത്തിൽ ജനിച്ചവര് എന്നിട്ട് ആൾക്കാർ എന്താ ചെയ്യുന്നത്? ഇപ്പോഴുള്ള ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഒക്കെ ഈ ഭാരതഭൂമി വിട്ടിട്ട് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ജർമ്മനിയിലൊക്കെ പോവാൻ നോക്കുന്നു അല്ലെ. അവരറിയുന്നില്ല ഇവിടെ ഉള്ള ഭാഗ്യം, ഇവിടെ ജനിച്ചതിന്റെ ഭാഗ്യം അവരറിയുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും പുറത്തു പോകണം, പുറത്തു പോയി ജീവിക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ അവരറിയുന്നില്ല ഇവിടെ ജനിച്ചതിന്റെ പുണ്യം, എന്താ പറയാ അതിന്റെ ഭാരത് ഭൂമിയിൽ ജനിച്ചത്. കാരണം ഇവിടെയാണ് നമുക്ക് ഇപ്പം ഇസ്കോൺ ഉള്ളത് കാരണം ഏത് ലോകത്തിലെ ഏത് കോണിലും പോയാലും നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റും അല്ലെ. ഇൻഫാക്ട് ഇന്ത്യയിലും കാളി നന്നായിട്ട് ഭക്തി അവിടെയൊക്കെയാണ് ആൾക്കാർ ചെയ്യുന്നത്. നിങ്ങളിപ്പോ അമേരിക്കയിലോ ഓസ്ട്രേലിയ എവിടെ പോയാലും അവിടെയുള്ള ഇസ്കോൺ സെന്ററിൽ പോയി നോക്കണം. അവിടെയും രഥയാത്രയുണ്ട്, അവിടെയും ഭക്തന്മാര് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അവരും ജപിക്കുന്നുണ്ട്, എല്ലാം പ്രസാദം ഉണ്ടാക്കുന്നുണ്ട്, അവരും നന്നായിട്ട് ഭക്തി ചെയ്യുന്നുണ്ട്. അത് AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ കാരണം മാത്രമാണ്. അദ്ദേഹമാണ്. കാരണം ഭക്തിദേവി പറഞ്ഞു ഇതം പരിത്യജ വിദേശം ഗച്ഛതി, ഞാൻ ഇന്ത്യ വിട്ടിട്ട് ഭാരതഭൂമി വിട്ടിട്ട് ഞാൻ വിദേശത്ത് പോവാണെന്ന് ഭക്തിദേവി പറഞ്ഞപ്പം ഒരാള് വേണം അല്ലെ അത് കൊണ്ടുപോകാൻ വേണ്ടി, ആ ഭക്തി. അതാണ് ശ്രീല പ്രഭുപാദ്. അതുകൊണ്ട് പ്രഭുപാദറെ നമുക്ക് ഒരുപാട് എന്താ പറയാ കാരുണ്യം തന്ന വ്യക്തിയാണ് ശ്രീല പ്രഭുപാദർ. അതുകൊണ്ട് പ്രഭുപാദർ നമ്മൾ തീർച്ചയായും എപ്പോഴും നമ്മൾ ബഹുമാനിക്കണം, അല്ലെങ്കിൽ നമസ്കരിക്കണം, പ്രാർത്ഥിക്കണം പ്രഭുപാദരോട്. കാരണം പ്രഭുപാദ കാരണമാണ് ഈ ഒരു ഭക്തിയുടെ സേവനം നമുക്ക് ചെയ്യാൻ തന്നെ പറ്റുന്നത്. ബ്രഹ്മാണ്ഡ ഭ്രമിത്തെ കോനോ ഭാഗ്യവാൻ ജി ഗുരു കൃഷ്ണ പ്രസാദപായി ഭക്തിലതാ ബീജ്. ഒരുപാട് ബ്രഹ്മാണ്ഡങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ വന്നപ്പോഴും ഗുരുവിടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് കൃഷ്ണനെ കിട്ടിയത്. ആദ്യം അതൊക്കെ ഞാൻ വിചാരിക്കും എന്തിനാ ഒരു ഗുരു എന്നാ, ഞാനും കൃഷ്ണനും മാത്രം മതിയല്ലോ, എന്തിനാ ഗുരു എന്ന്. പക്ഷെ ഗുരു നമുക്ക് ഒരു മീഡിയമാണ്. ഇപ്പൊ നമുക്കൊരു തീ ഇങ്ങനെ നല്ലോണം ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോ ആ തീ തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും അല്ലെ. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒരു മരം ഉണ്ടെന്ന് ഇരിക്കുക, വലിയൊരു നീളമില്ല ഒരു മരം, അത് വെച്ചിട്ട് നിങ്ങൾക്ക് തീ തൊടാൻ പറ്റുമോ? ഒരു വിറക് കഷ്ണം കുറെ സമയം, എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് തൊടാം അല്ലെ. അതുപോലെ ആ ഒരു മീഡിയം ആണെങ്കിൽ ആ ഒരു ഉപകരണമാണ് ഗുരു, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്താനുള്ള എളുപ്പമാർഗം. ഇപ്പൊ ഇന്നലെ എല്ലാവരും ഏകാദശി എടുത്തു അല്ലെ. ഏകാദശിയൊക്കെ എടുക്കുമ്പോ എന്താ പറ്റുന്നത്? എത്രയോ ജന്മം ചെയ്ത പാപങ്ങൾ ഇല്ലാതാകും. ഈ പാപങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും പുനർജനിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. പക്ഷെ അത് ഇല്ലാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭക്തിയുത സേവ ചെയ്യുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ ഇല്ലാതായി, പുനർജന്മം ഇല്ലാതായി, തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. കാരണം വീണ്ടും പുനർജനിച്ചിട്ട് എന്താ കാര്യം? വീണ്ടും ദുഃഖങ്ങൾ മാത്രമാണ് വരാൻ പോകുന്നത് അല്ലെ. കാരണം ദുഃഖാലയമാണ് ഇത്. വസ്ത്രാലയത്തിൽ പോയാൽ വസ്ത്രം കിട്ടും, പുസ്തകാലയത്തിൽ പോയാൽ പുസ്തകങ്ങൾ കിട്ടും. അതുപോലെ ദുഃഖാലയത്തിൽ വന്നാൽ ദുഃഖം മാത്രമേ കിട്ടൂ. പക്ഷെ നമുക്ക് കിട്ടുന്ന ചെറിയ സന്തോഷങ്ങൾ നമ്മൾ വിചാരിക്കും ഓ അതാണ് വലുത്, അതാണ് വലുതെന്ന്. അതല്ല, അതൊരു താൽക്കാലികം മാത്രം. ഈ മനുഷ്യ ജന്മം ദുർലഭമാണ്, അത് നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കണം. ഓക്കെ. പിന്നെ
പ്രഹ്ലാദ് മഹാരാജാവ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ 20 വർഷം നമ്മൾ എന്താ ചെയ്യാ? നമുക്കിപ്പോ എത്രയാണ് ഒരു ആയുസ് പറഞ്ഞിരിക്കുന്നത്? മനുഷ്യ ജന്മത്തിന്റെ ആയുസ് എത്രയാ? 100 വർഷം ആണ്. പക്ഷെ 100ലേക്കൊന്നും എത്തുന്നത് കുറവാണ് അല്ലെ? എത്ര പേർക്ക് നിങ്ങൾക്ക് അറിയാം 100 ക്രോസ് ചെയ്ത ആരെങ്കിലും അറിയാം? വളരെ കുറവായിരിക്കും. വളരെ കുറച്ചു പേരെ 100 ക്രോസ് ചെയ്തിട്ടുള്ളൂ അല്ലെ? ഇപ്പൊ അപ്പം 100, ഞാൻ നിങ്ങളെ ഒന്നും ഭയപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് പറഞ്ഞുതരാണ്. ഇപ്പൊ നമ്മൾ ഇരിക്കും മെല്ലെ ഭക്തി ചെയ്യാം, അത്ര സീരിയസ് ആയിട്ടൊന്നും ഭക്തി ചെയ്യണ്ട, ഇന്ന് മംഗളാരതിക്ക് പോയിട്ടില്ലെങ്കിൽ സാറില്ല, ഇന്ന് 16 ജപിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഒരു ലൈറ്റ് ആയിട്ട് നിങ്ങൾ എടുക്കും. പക്ഷെ അതിന്റെ സീരിയസ്നെസ് പറഞ്ഞ നമ്മൾ അറിയണം അല്ലേ, മനുഷ്യജന്മം എത്ര ദുർലഭമായിട്ടാണ് കിട്ടിയത്, ഇനി അത്ര സമയം ബാക്കിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നന്നായിട്ട് ഭക്തി ചെയ്യും. എങ്ങനെയാണോ പരീക്ഷ മഹാരാജ് 7 ദിവസം മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞു, 7 ദിവസം കഴിഞ്ഞാൽ തക്ഷകന്റെ കടിയേറ്റ് ഞാൻ മരിക്കും എന്ന് അറിഞ്ഞപ്പം എല്ലാം ഉപേക്ഷിച്ച് ഗംഗയുടെ തീരത്ത് പോയി ശുകദേവ് ഗോസ്വാമിയിൽ നിന്നും ഭാഗവതം കേട്ട് മോക്ഷം കിട്ടി. കട്വങ്ക മഹാരാജാവ് 1 മിനിറ്റ് മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ, ഭഗവാനെ ധ്യാനിച്ച് തിരിച്ച് ഭഗവാനിലേക്ക് പോയി. അപ്പം അവർക്കൊക്കെ നേരത്തെ അറിഞ്ഞു ഇത്രയും ജീവിതമുള്ളൂ. നമുക്കറിയില്ല, നമുക്കും എല്ലാവർക്കും 7 ദിവസം തന്നെയാണെന്നാ പറയുന്നത്. പക്ഷെ ആ 7 ദിവസം 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കാം, 20 വർഷം കഴിഞ്ഞിട്ടായിരിക്കാം, 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ ഈ ശ്ലോകങ്ങളൊക്കെ ഭാഗവതത്തിൽ നമ്മൾ എന്താ പഠിപ്പിക്കുന്നത് വെച്ചാൽ, മനുഷ്യജന്മം ദുർലഭമാണെന്നും താൽക്കാലികമാണെന്നും അത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നും നമ്മൾ ഓർക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? കൂടുതൽ തീവ്രമായി ഭക്തി ചെയ്യാൻ. എനിക്കിനെ അത്രേ ഉള്ളൂ, അതുകൊണ്ട് അത്ര സമയം മാത്രമേ ഉള്ളൂ, ഞാൻ ലേറ്റ് ആയിട്ടാണ്. ഒരുപാട് മാതാജിമാരെ എന്നോട് പറഞ്ഞു, ലേറ്റ് ആയിട്ട് കൃഷ്ണാവബോധത്തിൽ വന്നത് മാതാജി, ചെറുപ്പകാലത്തിലൊന്നും ഭക്തി ചെയ്യുമായിരുന്നു, പക്ഷെ കൃഷ്ണാവബോധം എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല, ജപിക്കുമായിരുന്നു, പക്ഷെ ഇങ്ങനെ 16 വാരൊന്നും ജപിച്ചില്ല, യമനിയമങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്. അപ്പോഴേക്കും വയസ്സായി പോയി. കുഴപ്പമില്ല, ആത്മാവിന് വയസ്സുണ്ടാവും, ഇല്ല, അടുത്ത ജന്മം നമുക്ക് നന്നായിട്ട് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ജന്മം എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം. അപ്പൊ ആദ്യത്തെ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യജന്മം ഒരു ഏകദേശം 100 വയസ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 20 വർഷം നമ്മൾ എന്താ ചെയ്യാ? വിദ്യാഭ്യാസം എന്താ ചെയ്യാ? കളിക്കും, പഠിക്കും അല്ലെ? ആ സമയത്ത് നമുക്ക് സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യാൻ പറ്റില്ല. കുട്ടികൾക്കും ഭക്തി ചെയ്യാൻ പറ്റും. പ്രഭുപാദർ പറയുന്നു, ഒരു ചെറിയ കുട്ടിക്ക് വരെ കീർത്തനത്തിന് ഡാൻസ് കളിക്കാൻ പറ്റും, ഹരേ കൃഷ്ണ മന്ത്രം കേൾക്കാൻ പറ്റും, പ്രസാദം കഴിക്കാൻ പറ്റും, അതൊക്കെ ഭക്തി തന്നെയാ. പക്ഷേ സീരിയസ് ആയിട്ട് ഭക്തി അവര് ചെയ്യില്ല. കാരണം ആ സമയത്ത് കളിക്കേണ്ട സമയമാണ് അല്ലെ? ഇതില് 7-ാം സ്കന്ധം 6-ാം അധ്യായം 7-ാമത്തെ ശ്ലോകത്തിൽ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, മുഗ്ധസ്യ ബാല്യ കൈശോരേ ക്രീഡതോ യാതി വിംശതി ജരായ ഗ്രസ്തദേഹസ്യ യാതി അകൽപസ്യ വിശതി. അപ്പൊ ആദ്യത്തെ 20 വർഷം എതിലാ പോവാ? എല്ലാവരും അന്താളിച്ചു പോകുന്ന ബാല്യം, ഇളം പ്രായത്തിൽ ഒരാൾ 10 വർഷം കടന്നു പോകുന്നത് എങ്ങനെയാ? കളിയിലൊക്കെയാണ്. അതുപോലെ ബാല്യത്തിൽ കളികളും എല്ലാത്തിലും മുഴുകും ഒരാൾ. അങ്ങനെ 10 വർഷം, അപ്പൊ 20 വർഷം അതുപോലെ പോയി അല്ലെ? 10 വർഷം കളി, 10 വർഷം പഠിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് 20 വർഷം പോയി. അവസാനത്തെ 20 വർഷം ഇപ്പൊ 80 കഴിഞ്ഞിട്ടാകുമ്പോ, 80 കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? 80 വയസ്സ് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ? 80 ആരും ഇല്ലല്ലോ. അപ്പൊ 80 വയസ്സ് ആവണമെന്നില്ല, അതിനു മുമ്പ് തന്നെ രോഗങ്ങളും, മുട്ടുവേദന, കാലുവേദന, നടുവേദന എന്നൊക്കെ പറഞ്ഞ വേദനകളൊക്കെ വരും. അപ്പൊ അതുപോലെ വാർദ്ധക്യത്തിൽ ഒരാൾ വികലാംഗനായി തീരുന്നു. വികലാംഗൻ എന്ന് പറഞ്ഞാൽ എന്താ? പല്ല് പൊഴിയാൻ തുടങ്ങും, കണ്ണ് ശരിക്കും കാണില്ല, ചെവി ശരിക്കും കേൾക്കില്ല, അതൊക്കെ സാധാരണ എല്ലാവർക്കും വരും അല്ലെ? ഭൗതിക പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെ 20 വർഷം പാഴാകും. 80 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരം അസുഖങ്ങളും വരുന്ന പറയുന്നത്. യമരാജൻ 2 ദൂതന്മാരെ അയക്കും. ആദ്യത്തെ ദൂതനാരാ? പല പേർക്കും ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും ജരാവ്യാധികൾ, എന്താ പറയാ, മുടി വെളുക്കും അല്ലെ? മുടിയെല്ലാം വെളുക്കാൻ തുടങ്ങും, എന്നിട്ട് നമ്മൾ ഡൈ ചെറിയ പിള്ളേരൊക്കെ നരയ്ക്കും. ഇപ്പൊ എല്ലാവർക്കും നേരത്തെ പ്രീ ഗ്രേയിങ് ഓഫ് ഹെയർ ഉണ്ട്. അത് പ്രീമച്വർ ഗ്രേയിങ് എന്ന് പറഞ്ഞിട്ട് അതൊരു അസുഖം തന്നെയാണ്. നേരത്തെ എല്ലാവർക്കും അപ്പൊ അത് യമരാജ അയക്കുന്ന ആദ്യത്തെ ദൂതനാണ്. രണ്ടാമത്തെ ദൂതനാരാ? വ്യാധി, സന്ധിവേദനകൾ, അതായത് മുട്ടുവേദന, കാലുവേദന, നടുവേദന. അപ്പൊ അതൊക്കെ നമുക്കൊക്കെ കുറച്ചു പേർക്ക് വന്നു തുടങ്ങി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? യമരാജൻ ഓൾറെഡി 2 ദൂതന്മാരെ അയച്ചു കഴിഞ്ഞു, ഇനി യമരാജൻ തന്നെ വരും. അപ്പൊ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം?
നന്നായിട്ട് ഭക്തിയുത സേവനം തീവ്രമായിട്ട് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ മംഗളാരതിക്ക് എണീക്കുക, നാമം ജപിക്കുക, 16 മാല ജപിച്ച് തീർക്കുക, ഭാഗവതം ഭഗവത്ഗീതയും എത്രയും പറ്റുന്നോ അത്രയും വായിക്കുക, കേൾക്കുക, ഭക്തി നന്നായിട്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം ഇതില് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നതാണ്. പ്രഹ്ലാദ് മഹാരാജ് എന്താ പറയുന്നത്? ആദ്യത്തെ 20 വർഷം പോയി കളിയിലും പഠിപ്പത്തിലും അങ്ങനെയൊക്കെ ആയിട്ട്. അവസാനത്തെ 20 വർഷം വാർദ്ധക്യം, അല്ലെ, ഒരുപാട് അസുഖങ്ങളും ഇതൊക്കെ ആയിട്ട് നമുക്ക് കൃഷ്ണാബോധം ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരാൾ ബാല്യത്തിൽ 20 വർഷത്തിൽ ബാല്യത്തിലും 20 വർഷം വാർദ്ധക്യത്തിലും പാഴാക്കുന്നു. അപ്പം ഇനി ബാക്കി എത്രയുള്ളത് 100-ല്? 60. ഈ 60-ല് പകുതിയും നമ്മൾ എന്താ ചെയ്യുന്നത്? ഉറങ്ങ. അപ്പൊ 30 വർഷത്തോളം, അതായത് നമ്മളിപ്പം 24 മണിക്കൂർ എടുത്താലും ഒരു 10 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ 8-10 മണിക്കൂർ 24 മണിക്കൂറിൽ നമ്മൾ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം 60 വർഷം എടുത്തു കഴിഞ്ഞാൽ 30 വർഷം നമ്മൾ ഉറങ്ങുകയാണെന്ന് വിചാരിക്കുക. ബാക്കിയുള്ളത് എത്രയാ? 30. ബാക്കി 30. ഈ 30-ല് നമ്മൾ എന്താ ചെയ്യാ? അതായത് 20 വയസ്സ് കഴിഞ്ഞു, വിവാഹം, കുടുംബം, പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലി, പൈസ ഉണ്ടാക്കല്, വീടുണ്ടാക്കല്, ഇങ്ങനെയൊക്കെ നമ്മള് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്തി ചെയ്യാൻ പറ്റുമോ? പിന്നെ എപ്പോഴാ ഭക്തി ചെയ്യാ? വയസ്സായ്മ ചെയ്യാൻ പറ്റില്ല എന്നല്ലേ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത്? ആദ്യത്തെ 10 വർഷം കളി, അടുത്ത 10 വർഷം പഠിപ്പ്, അവസാനത്തെ 20 വർഷം എന്താ പറയാ രോഗങ്ങള്, നടുവിലുള്ള 60 വർഷത്തില് 30 വർഷം ഉറങ്ങുന്നു. 30 വർഷം ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നു. അവൻ വീട് വെച്ചു, നീ വീട് വെച്ചില്ല, നീ ഇനി എപ്പോഴാ സ്വന്തമായിട്ട് ഒരു വീട് വെക്കുക? അല്ലെങ്കിൽ അവർക്ക് ഇത്രയും ബാങ്ക് ബാലൻസ് ഉണ്ട്, എനിക്ക് എപ്പോഴാ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുക? അല്ലെങ്കിൽ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നെട്ടോട്ടോടാണ്. ഹൗസ് ലോണും കാർ ലോണും അതൊക്കെ അടച്ചടച്ച് അവസാനം എന്താ പറയാ, പിന്നെ ഭക്തി എപ്പ ചെയ്യാ? അല്ലേ? അതിന് മാത്രം സമയമില്ല. ഭക്തിക്ക് മാത്രം. പക്ഷെ ഈ മനുഷ്യജന്മം നമുക്ക് കിട്ടിയത് എന്തിനു വേണ്ടിയിട്ടാ? പക്ഷെ ആരും അത് മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ല അല്ലെ? പക്ഷെ ഇസ്കോണുകാരത് മനസ്സിലാക്കി, അല്ലെ? ഇസ്കോണിൽ അത് വന്നത് കൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാരെന്താ പറയാ? ഇസ്കോണുകാരോ, അവർക്കൊക്കെ ചെറിയൊരു ലൂസാണ്, അല്ലെങ്കിൽ അവർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാ? അവര് വെറും ഭക്തി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നു അങ്ങനെ. പക്ഷെ പ്രഭുപാദർ പറയുന്നത് നമുക്കല്ല പ്രശ്നം, അവർക്കാ ശരിക്കും പ്രശ്നം. കാരണം അവര് താൽക്കാലികമായ ഭൗതിക സമ്പത്തിനും വേണ്ടിയിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് പ്രധാനപ്പെട്ട കാര്യമായ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറയാ, ഇതില് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത് ജീവിതകാലം നമ്മൾ പകുതിയും ഉറക്കത്തിലാണ് ചെലവഴിക്കുന്നത്. കൂടാതെ ജീവിതകാലം മുഴുവൻ ഒരാൾ രാത്രി ഉറങ്ങി മറ്റൊരു 30 വർഷം പാഴാക്കുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ മനുഷ്യരൂപത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്നും അറിയാതെ ഒരാൾ 100-ൽ 70 വർഷങ്ങളും പാഴാക്കുന്നു. ഇനി ബാക്കിയുള്ളത് 30 മാത്രം. ആ 30-ല് നമ്മൾ എന്താ ചെയ്യാ? ഇതാ, ദൂരോപുരേണ കാമേന മോഹേന ചലബാലിയസ ശേഷഗൃഹേഷു ശക്തസ്യ പ്രമത്തസ്യാപയാതിഹി. നമ്മൾ എന്താ ചെയ്യാ? ശക്തമായ മായയിൽ പെട്ടുകൊണ്ട് നമ്മൾ കുടുംബജീവിതത്തിനോട് കൂടുതൽ ആസക്തനായി ഒരു ഭ്രാന്തനെ പോലെ ജീവിക്കുന്നു. ശേഷിക്കുന്ന വർഷങ്ങൾ അങ്ങനെ പാഴാക്കുന്നു. കാരണം ആ വർഷങ്ങളിൽ പോലും അയാൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ ഇത്രയും 100 വർഷത്തിൽ എപ്പോഴാണോ നമുക്ക് കൃഷ്ണാവബോധം കിട്ടുന്നത്, കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിടാൻ പാടില്ല. എന്ന് വെച്ച് ഇങ്ങനെയൊന്നും ചെയ്യണ്ടെന്നല്ല, ഇതൊക്കെ ചെയ്യണം. അതിന്റെ കൂടെ ഭക്തിയും നന്നായിട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ തീവ്രമായ എനിക്ക് മെല്ലനെ ഭക്തി ചെയ്യാം, ഞാൻ ചെറുപ്പല്ലേ, അല്ലെങ്കിൽ എനിക്ക് ഇനി ഒരുപാട് സമയമുണ്ട്, മറ്റുള്ളവരെല്ലാം വയസ്സായി, അങ്ങനെയല്ല. എപ്പോഴാ ആരാ പോകുന്നത്? ഇപ്പം പ്രായം കുറഞ്ഞവരാണ് വേഗം പോകുന്നത്. എന്തുകൊണ്ടാ? കാരണം നിങ്ങളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ അമ്മമ്മയും ഒക്കെ എന്താ പറയാ, ആട്ടമ്മിയിലാണ് അരിയൊക്കെ അരച്ചിരുന്നത്, ദോശയും ഇതൊക്കെ ചുടാൻ വേണ്ടി. ഇപ്പോഴെന്താ, ഗ്രൈൻഡർ കിട്ടി. പിന്നെ അമ്മിയിലാണ് അവർ അരച്ചുകൊണ്ടിരുന്നത്. നമുക്ക് മിക്സി കിട്ടി. പിന്നെ അലക്ക് കല്ലിലാണ് അവർ അലക്കിക്കുന്നത്. നമുക്ക് വാഷിംഗ് മെഷീൻ കിട്ടി. അപ്പം എല്ലാ പണിയും ഈസിയായി. ഓക്കെ, എല്ലാം ഈസി ആയില്ലേ? എനിക്കൊന്നും ആട്ടമ്മിയിൽ അരക്കേണ്ടത് എങ്ങനെയാന്ന് പോലും അറിയില്ല, അമ്മി അറിയില്ല, അലക്ക് കല്ലിൽ അലക്കിയിട്ടേ ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ചെയ്യുന്ന അവര് ചെയ്ത കഠിനാധ്വാനം വളരെ കൂടുതൽ. നിങ്ങൾ കുറെ പേര് അല്ലെ അതൊക്കെ ചെയ്തവരാ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നിങ്ങൾക്ക് കുറെ കാലം ജീവിക്കാൻ പറ്റും. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ഫാസ്റ്റ് ഫുഡ് അല്ലെ, ബർഗറും സാൻഡ്വിച്ചും പിസ്സ ഇതൊക്കെ കഴിക്കും.
നിങ്ങളൊക്കെ നന്നായിട്ടുള്ള നാടൻ ഭക്ഷണം കഴിച്ചിട്ട് ജീവിച്ചവരാ. അതുകൊണ്ട് അസുഖങ്ങൾ നിങ്ങൾക്ക് കുറയും. ഇപ്പൊ ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ ആർക്കാ വരുന്നത്? യങ് ആയിട്ടുള്ള ആൾക്കാർക്കാ വരുന്നത് അല്ലെ? കാരണം ഒരുപാട് വ്യത്യസ്തമായ ജീവിത രീതി. അസുഖങ്ങൾ ആർക്കാ കൂടുതൽ വരുന്നത്? കുട്ടികൾക്ക് വരെ ഷുഗർ വരുന്നു, ഡയബറ്റിസ് ഉണ്ടാവുന്നു. കാരണം അത്രയും ചോക്ലേറ്റും ഫാസ്റ്റ് ഫുഡ് ഒക്കെയാണ് കഴിക്കുന്നത്, ചിപ്സ് ഇതിലൊക്കെ അല്ലെ. അപ്പം ജീവിത രീതി, പിന്നെ സ്ട്രെസ്, ആൻസൈറ്റി, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജീവിതം. അപ്പം പണ്ടത്തെ കാലം അങ്ങനെയൊന്നുമല്ല. എല്ലാവരും പഠിക്കും, എല്ലാവരും പാസ്സാവും പോവും. പക്ഷെ ഇന്നത്തെ കാലം കോമ്പറ്റീഷൻ, അത് ഇത്, കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യുന്നു അല്ലെ. എന്താ പറയാ, അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിൽ യങ്സ്റ്റേഴ്സിന്, യങ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതൽ വിഷമങ്ങളും അവരുടെ ആയുസാണ് കുറഞ്ഞു വരുന്നത്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ ജീവിത രീതി അത് നിങ്ങൾക്ക് പ്ലസ് പോയിന്റ് ആണ്. നിങ്ങൾ അതൊരു അനുഗ്രഹമായിട്ട് എടുക്കുക. പണ്ട് അതൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പൊ ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുന്നു. ആ ആരോഗ്യം എങ്ങനെ ഉപയോഗിക്കണം? ഭക്തിയുത സേവനം ചെയ്തിട്ട് ഉപയോഗിക്കണം. എല്ലാരും പറയും റിട്ടയർ ആയിട്ടാകുമ്പോ ഭക്തി ചെയ്യാൻ പറ്റും. പക്ഷെ റിട്ടയർ ആയി കഴിഞ്ഞാൽ അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടാവും ചെയ്യാൻ വേണ്ടി അല്ലെ. പക്ഷെ ഇനി എപ്പോഴാ പിന്നെ ഭക്തി ചെയ്യാ? ഒരു പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുഴ നിന്ന് വറ്റി തീർന്നിട്ടേ ഞാൻ അക്കരെ കിടക്കുന്നു വെച്ചാൽ നടക്കുവോ? ആ പുഴ ഒരിക്കലും വച്ചില്ല. അതുപോലെ ഭൗതിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, എന്തെങ്കിലും നടന്നുകൊണ്ടേയിരിക്കും. ആ സമയത്തും ഭക്തിയുത സേവനം നമ്മൾ ചെയ്യണം. ഭക്തിയുത സേവനം ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. കാരണം ഭാരത ഭൂമിയിൽ ജനിച്ചത് കൊണ്ട് ആ ഒരു ഗുണം നമുക്കുണ്ട് അല്ലെ. എത്രയോ പേര് എന്താ പറയാ ഫോറിന്ന് ഭാരതത്തിലേക്ക് വരികയാണ്. റഷ്യൻസ്, നമ്മളെ അമ്പലത്തിലെ കുറെ റഷ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെയൊന്നും ഭക്തി അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വൃന്ദാവനം, മായപ്പൂരുള്ള സ്ഥലങ്ങളൊക്കെ ഭഗവാൻ മാതാജി പറഞ്ഞ അവതരിച്ച സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ അത്രയും ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് നമ്മള്. അപ്പൊ ആ ഭാഗ്യം നമ്മൾ തട്ടിക്കളയാൻ പാടില്ല. നമ്മൾ മനുഷ്യജന്മം കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുക അല്ലെ. മനുഷ്യജന്മം ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ല എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിലായാലും എന്താ പറയാ ഭാഗവതത്തിലായാലും അത് തന്നെയാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ ആ ഒരു അവബോധം നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണിത് അല്ലെ. ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നൃത്തം നമുക്ക് ജപിക്കാനും എല്ലാം. നമുക്കിപ്പം ഭഗവത്ഗീത, ഭാഗവതമൊക്കെ മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭക്തിയുത സേവനമാണ് ഉയർന്നത് എന്ന് പറയാൻ വേണ്ടി. സവൈ പുംസ പരവധർമ്മോ യഥോ ഭക്തിർ അധോക്ഷചേ അഹൈതുകി അപ്രതിഹത യേ ആത്മാ സുപ്രസീതി. സോ ആത്മാവിന് സന്തോഷം നൽകണം. നമ്മളിപ്പം ഒരുപാട് നല്ല ഡിയോഡ്രനും അല്ലെങ്കിൽ നല്ല എന്താ പറയാ ബോഡി ലോഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നല്ല മോയ്സ്ചറൈസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നല്ല ശരീരത്തിലൊക്കെ പൂശി കഴിഞ്ഞാൽ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. കുറച്ച് സമയം കഴിയുമ്പോൾ വേർപ്പ് വന്നിട്ട് അത് മണക്ക് പോകും. പക്ഷെ ശരീരത്തിൽ കിട്ടുന്ന സുഖം താൽക്കാലികം മാത്രം. പിന്നെ മനസ്സിന്റെ ശാന്തി, നല്ല ശാന്തതയോടെ എണീച്ചു. പക്ഷെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു അടുത്തുള്ള നെയ്ബറിന്റെ, നമ്മുടെ അയൽവാസിയുടെ ആക്സിഡന്റ് പറ്റിയ ന്യൂസ് ഒക്കെ കേട്ടു. അവിടെ നമ്മുടെ നെഞ്ചെടുപ്പൊക്കെ കൂടും അല്ലെ. നമ്മുടെ മനസ്സിലുള്ള ശാന്തി നഷ്ടപ്പെടും. പക്ഷെ ആത്മാവിൽ കിട്ടുന്ന ആനന്ദം, ശരീരത്തിൽ കിട്ടുന്ന സുഖം താൽക്കാലികം, മനസ്സിന് കിട്ടുന്ന ശാന്തി താൽക്കാലികം. ആത്മാവിന് കിട്ടുന്ന ആനന്ദമാണ് എപ്പോഴും നിലനിൽക്കുക. അത് കിട്ടണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം തന്നെ ചെയ്യണം. കാരണം നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താ? ജീവേര സ്വരൂപോയി കൃഷ്ണേര നിത്യദാസ്. നമ്മൾ കൃഷ്ണന്റെ നിത്യദാസന്മാരാണ്. അതുകൊണ്ട് ആ ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ദേവിദാസി, ദാസ് എന്നൊക്കെ പേര് വരുന്നത് എന്താണ്ടാ? നമ്മള് ഭഗവാന്റെ ദാസനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മള് ഭക്തിയുത കാമകർത്തേരഹോ, നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. കർമ്മം ചെയ്യുക, എല്ലാ ഡ്യൂട്ടികളും ചെയ്യുക, അതിന്റെ കൂടെ ഭക്തിയും നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റണം. അത് നന്നായിട്ട് മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് ചെയ്യും? ഫുൾ ടൈം ഭക്തി ചെയ്യും. കാരണം അവർക്ക് അറിയാം. അത് മാത്രല്ല, ജന്മസാർത്ഥകരി കറോ പരോപകാർ. ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മൾ നമ്മുടെ ജീവിതം മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതവും സാക്ഷാത്കരിക്കണം. എന്തുകൊണ്ടാ? ശ്രീല പ്രഭുപാദർ ഭക്തി ചെയ്തിട്ട് വൃന്ദാവനത്തിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഭക്തി കിട്ടുമോ? ഇല്ല. പ്രഭുപാദർ പ്രീച്ച് ചെയ്തു. അപ്പൊ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അതാ വേണ്ടത്. നിങ്ങൾ കുറെ പേര് ഭക്തിശാസ്ത്രി ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഭക്തിശാസ്ത്രി ഒക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? മറ്റുള്ള ആൾക്കാർക്ക് പ്രീച്ച് ചെയ്യണം. ഒരു ആത്മാവിന് അത് പറഞ്ഞു കൊടുത്ത് ഭഗവാനിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിച്ച് ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വിശക്കും. വീണ്ടും ഭക്ഷണം കൊടുക്കണം. നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുത്താ ഒരു 3-4 വർഷം കഴിഞ്ഞാൽ അത് കീറും. വേറൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ നമ്മള് മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ആ പൈസ തീരും. ആ പൈസ കൊണ്ട് അവര് വേറെന്തെങ്കിലും മോശകർമ്മം ചെയ്യും. അപ്പൊ ഏറ്റവും നല്ല ദാനം എന്ന് പറഞ്ഞാൽ എന്താ? അന്നദാനത്തിനേക്കാളും ഏറ്റവും പ്രധാനമാണ് ആത്മീയ ജ്ഞാനം കൊടുക്കൽ എന്നുള്ളത്.
കാരണം നിങ്ങൾ ആണ്, ശരീരമല്ല, ഭക്തി സേവനമാണ് ചെയ്യേണ്ടതെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെയും കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാവുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രീച്ച് ചെയ്യണം. നമ്മൾ ഭക്തിയുത സേവനം മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് അവരെയും കൃഷ്ണാവബോധത്തിൽ ഉയർത്തി കൊണ്ടുവരണം. അപ്പോഴാണ് നമുക്കും ശരിയായ കാരുണ്യം കിട്ടുക. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. എല്ലാവരും മംഗളാരതി ഒക്കെ അറ്റൻഡ് ചെയ്യുന്നില്ലേ? ഇപ്പം ചെയ്യുന്നുണ്ടോ മംഗളാരതി? എല്ലാവരും മംഗളാരതി അറ്റൻഡ് ചെയ്യണം. മാതാജി ഞാന് തമിഴിലാണ് അറ്റൻഡ് ചെയ്യണം. കുഴപ്പമില്ല, തമിഴിലായാലും എവിടെയായാലും അറ്റൻഡ് ചെയ്യണം. കാരണം ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. പറ്റുന്നതും നേരത്തെ കിടക്കാം. ഒരു 9-9:30 ആകുമ്പോ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 മണി 4:30 ആകുമ്പോ എന്തായാലും എണീക്കാൻ പറ്റും. കാരണം ഒരു ശരാശരി ഒരു 8 മണിക്കൂർ ഉറക്കം നിങ്ങൾക്ക് വേണം. 8 മണിക്കൂർ അല്ലെങ്കിൽ 8 കിട്ടുന്നില്ലെങ്കിൽ ഒരു 6 മണിക്കൂർ ഉറങ്ങിയിട്ട് പിന്നെ പകല് ഉച്ചക്ക് ശേഷം 1 മണിക്കൂറോ ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് എടുക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട്, പ്രസാദം കഴിച്ചു കഴിഞ്ഞിട്ട്. അപ്പോഴും ആ ഒരു ക്ഷീണമൊക്കെ മാറും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. രാത്രി നേരത്തെ ഉറങ്ങാൻ പറ്റാത്തവര് പൊലച്ചക്ക് എണീച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സമയം കിടക്കാം. അങ്ങനെ ചെയ്യാം. പക്ഷെ രാവിലത്തെ സമയം മംഗളാരതി അത് എപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഓക്കെ. പക്ഷെ ബാക്കി ദിവസങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക മംഗളാരതി. എന്നിട്ട് നാമവും ജപിക്കുക. ആ സമയത്ത് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ശ്രദ്ധയോടെ നാമം ജപിക്കാൻ പറ്റും. ഓരോ നാമം കേൾക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ മനുഷ്യജന്മം പൂർണ്ണമായി. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം, നമ്മുടെ നരജന്മം സഫലമായി ഇടുവാൻ. പൂന്താനം പാടുന്നുണ്ട് അല്ലെ ജ്ഞാനപ്പാനയില്. അപ്പം ഗുരുനാഥൻ തുണ ചെയ്തിട്ടാണ്. പ്രഭുപാദർ പറഞ്ഞിട്ട് നമുക്ക് കുറച്ചു പേര് നിങ്ങൾ ദീക്ഷ എടുത്തിട്ടില്ല. ദീക്ഷ എടുത്താൽ അവർക്ക് ദീക്ഷാ ഗുരു ഉണ്ടാവും. പക്ഷെ ദീക്ഷ എടുക്കാത്ത ആൾക്കാർക്കൊക്കെ ആരാ ഗുരു? പ്രഭുപാദർ. പ്രഭുപാദറാണ് നിങ്ങളുടെ ശിക്ഷാഗുരു. കാരണം എന്തുകൊണ്ടാ? പ്രഭുപാദർ എഴുതിയ പുസ്തകങ്ങളാണ് നിങ്ങൾ പഠിക്കുന്നത് ഇപ്പം അല്ലെ. അപ്പൊ അതുകൊണ്ട് അറിഞ്ഞോ അറിയാടോ പ്രഭുപാദറാണ് നിങ്ങളുടെ ഗുരു. പ്രഭുപാദരെ ഗുരുവായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രഭുപാദർ ഒരിക്കലും വിടില്ല. നിങ്ങളുടെ ആത്മാവ് തിരിച്ച് ഭഗവാനിലേക്ക് പോകുന്നത് വരെ പ്രഭുപാദർ കൂടെ ഉണ്ടാവും, എത്ര ജന്മം എടുക്കേണ്ടി വന്നാലും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി അധികം ജന്മം എടുക്കേണ്ട വരില്ല. കാരണം ഭഗവാൻ തീർച്ചയായും ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ വേഗം മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ പറ്റും. പക്ഷെ അത് നന്നായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം. കാരണം ഈ മനുഷ്യജന്മം എത്ര ദുർലഭമായിട്ടാണ് നമുക്ക് കിട്ടിയതെന്നും അത് വെറുതെ എന്താ പറയാ മൃഗങ്ങളെ പോലെ പാഴാക്കാനുള്ളതല്ല എന്നും കൂടുതൽ തീവ്രേണ ഭക്തി ചെയ്യാനുള്ളതാണെന്നും മനസ്സിലാക്കണം. ചിലപ്പോൾ വിചാരിക്കുമ്പോൾ ക്ലാസ് ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്ന്. കാരണം ഞാനും അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ക്ലാസ് എടുക്കുന്ന പറഞ്ഞാൽ ഞാൻ വലിയ ശുദ്ധ ഭക്തിയാണ് എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. നമ്മളും പഠിക്കുകയാണ്. ഇത് നമുക്ക് കിട്ടിയ ഒരു സേവ മാത്രം ക്ലാസ് എടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഭാഗവതത്തിലൂടെയും ചൈതന്യ ചരിതാമൃതത്തിലൂടെയും ആചാര്യന്മാരൊക്കെ നമ്മൾ പറഞ്ഞു തരുന്ന മാത്രം. അത് നമുക്കും വേണ്ടിയിട്ടാണ്. ശരിക്കും ക്ലാസ് എടുക്കുമ്പം നമ്മൾ കീർത്തനവും ശ്രവണവുമാണ് നടക്കുന്നത്. പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കും ശുദ്ധീകരണത്തിന് അത് സഹായിക്കും, നമ്മൾ ക്ലാസ് എടുക്കുന്നവർക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഗുരു നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ കറക്റ്റ് ആയിട്ട് പാലിക്കുക, നന്നായിട്ട് ഉയർന്നുയർന്ന് വരാൻ ശ്രമിക്കുക. കൂടുതൽ ഉയർന്നു വന്നാൽ നമുക്ക് തന്നെ അതിന്റെ ഗുണം അല്ലെ, മറ്റുള്ളവർക്കല്ല അതിന്റെ ഗുണം നമ്മൾക്കാണ്. എന്നിട്ട് അത് നമ്മൾ വേറൊരാൾക്ക്, ഇപ്പൊ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ, മാങ്ങയോ എന്തെങ്കിലും തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഷോപ്പിൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യില്ല, ആ ഷോപ്പിൽ വാങ്ങണം കേട്ടോ, നല്ല മാമ്പഴം ഉണ്ട്, അല്ലെങ്കിൽ അത് വീട്ടിൽ എല്ലാവർക്കും നിങ്ങൾ കൊടുക്കും, അത്രയും ടേസ്റ്റ് ഉള്ളതുകൊണ്ട്. അതുപോലെ കൃഷ്ണാവബോധം പരം ദൃഷ്ട്വാ നിവർത്തന്തേ, ഒരിക്കൽ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ആ സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അത് കൊടുക്കാൻ ശ്രമിക്കും. മറ്റുള്ളവരൊക്കെ ഈ ലോകത്ത് ദുഃഖിക്കുന്നതിന് എന്തുകൊണ്ടാ കാരണം? ഭഗവാനെ മറന്നത് കൊണ്ടാണ് അവരൊക്കെ ദുഃഖിക്കുന്നത്. ഭക്തിയുത സേവനത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊന്നില്ലാത്ത ആനന്ദം നിങ്ങൾക്കൊക്കെ അനുഭവപ്പെടുന്നില്ലേ അല്ലെ? എല്ലാവർക്കും അനുഭവപ്പെടുന്നില്ല ആ ഒരു ആനന്ദം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇനി എത്ര കോടി രൂപ തന്നാലും നിങ്ങൾ ഇതൊക്കെ വിട്ടുപോവോ? ഇല്ല. 1 കോടി അല്ലെങ്കിൽ 100 കോടി രൂപ തരാം മാതാജി, നാളെ മുതൽ നാമം ജപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ അത് നിങ്ങൾക്ക് ആ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് താഴെ വീഴില്ല. അതാണ്, അത് നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളിപ്പം ക്ലാസ് എടുക്കണം അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ തന്നെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാം.
ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി തൊട്ടടുത്തുള്ള മാതാച്ചിമാർക്ക് പറഞ്ഞു കൊടുക്കാം, അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് കഥകള്, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കാം, നാമം ജപിപ്പിക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് പറ്റുന്ന ആൾക്കാർക്കൊക്കെ അത് കൃഷ്ണബോധം ചെയ്യുന്നുണ്ടോ? വെരി നൈസ്. ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ കാരുണ്യം തീർച്ചയായും ഭഗവാനിൽ നിന്ന് കിട്ടും. ഓക്കെ, കുടുംബ ഗ്രൂപ്പില് ഭഗവത്ഗീത വായിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മാതാജി. ചെയ്യാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ധനഞ്ജയ് പ്രഭുവിന് ചെറിയ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്ലാസ് എടുത്തത്. നാളെ മുതൽ പ്രഭു ഉണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. താങ്ക് യു. എല്ലാവരും ജോയിൻ ചെയ്ത് ശ്രീജ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കോടി വൈഷ്ണവതി കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.